നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും വിയാവിത്യുവിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ബഹ്റിൻ ഒഴികെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലെയും മലയാളി സംഘടനാ നേതാക്കന്മാരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് കോവിഡും ഗൾഫ് മലയാളികളും എന്ന വിഷയമാണ്. എന്നോടൊപ്പം പങ്കെടുക്കുന്നവർ ശ്രീ ഷറഫുദ്ദീൻ, കുവൈറ്റ് KMCC പ്രസിഡന്റ്, ശ്രീ COT അസീസ്, അദ്ദേഹം മലയാളം ന്യൂസ് സൗദി അറേബ്യയുടെ എഡിറ്ററാണ്. ശ്രീ PM ജാബിർ മസ്കറ്റിൽ നിന്ന്, അദ്ദേഹം നോർക്ക വെൽഫെയറിൻ്റെ ഡയറക്ടറാണ്. ശ്രീ ബഷീർ തീക്കൊടി UAE-യിൽ നിന്നുള്ള സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമാണ്. ശ്രീ ദുർഗാദാസ് ശിശുപാലൻ, അദ്ദേഹം ഖത്തറിൽ കേരളീയം ഖത്തറിൻ്റെ പ്രസിഡൻ്റാണ്. ശ്രീ മൻസൂർ പള്ളൂർ സൗദി അറേബ്യയിൽ നിന്നും, അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനാണ്, IOC മിഡിൽ ഈസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ്. എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഞാൻ ഷറഫുദ്ദീനിലേക്ക് പോവുകയാണ്. ശ്രീ ഷറഫുദ്ദീൻ, കുവൈറ്റിൽ നിന്ന് ആദ്യമായിട്ടാണ് ഈ ചർച്ചയിൽ ഒരാൾ പങ്കെടുക്കുന്നത്. എങ്ങനെയാണ് പൊതുവിൽ കുവൈറ്റിലെ കോവിഡുമായി ബന്ധപ്പെട്ട സ്ഥിതി? മലയാളികളെ അതെങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത്? കുവൈറ്റിൽ എത്ര പേർ തിരികെ പോകാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു? എത്ര പേർ ഇതിനകം പോയി കഴിഞ്ഞു? ഇനിയും എത്ര പേർ ബാക്കിയുണ്ട്? ഇതുപോലുള്ള കുവൈറ്റിലെ സംബന്ധിക്കുന്ന, മലയാളികളെ സംബന്ധിക്കുന്ന ഒരു ചുരുക്ക വിവരണം പ്രേക്ഷകർക്കായി കൊടുക്കുമോ? കുവൈറ്റിലെ കോവിഡ് ഒരു നാലാമത്തെ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഇവിടെ പൊതുവില് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിലേക്ക്, ഏറ്റവും കൺട്രോൾഡ് ആയിട്ടുള്ള മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽ നമ്പർ വൺ കുവൈറ്റായിരുന്നു. നിർഭാഗ്യവശാൽ ചില കോൺട്രാക്ടിംഗ് കമ്പനികളില് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ വിദേശികൾക്കും കൂടുതലായി പിടിക്കുകയും അതോടൊപ്പം തന്നെ ഒട്ടനവധി ആളുകൾക്ക് ചികിത്സ കിട്ടാതെ വരികയും ചെയ്തു. ഇപ്പോ ഞാൻ കുവൈത്ത് KMCC പ്രസിഡന്റ് എന്ന നിലക്ക് ഞങ്ങളുടെ പ്രവർത്തകരെ കൂട്ടി ഒരുപാട് ആംബുലൻസുകൾ വിളിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് അവരെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വ്യക്തിപരമായിട്ട് എൻ്റെ വണ്ടിയിലടക്കം ആളുകളെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഒരു ചർച്ചയിലാണ് ഞാൻ ഇതുപോലെ അന്ന് വെളിവാക്കിയത്. എനിക്കടക്കം കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. ഞാൻ ശരിക്ക് നാളെ മുതലാണ് ഒഫീഷ്യലി പുറത്തിറങ്ങുന്നുള്ളൂ. ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നിട്ടും മറ്റും നമുക്ക് കൺട്രോൾ ചെയ്യായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ രണ്ടും മൂന്നും കോവിഡ് പേഷ്യൻസിനെ എൻ്റെ വണ്ടിയിലടക്കം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം തന്നെ എല്ലാവർക്കും പേടി ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ കുറേയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോവായിരുന്നു. മാത്രവുമല്ല, കുവൈറ്റിൽ ആദ്യമായിട്ട് കോവിഡ് ബാധിച്ച് മരണപ്പെടുന്നവര് അവരുടെ പിന്നെ ബോഡി ഖബറടക്കം ചെയ്യാൻ, മയ്യത്ത് മീൻസ് അവരുടെ ഡെഡ് ബോഡി അടക്കം ചെയ്യാൻ ആളുകൾ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അത് ഗവൺമെന്റ് ഇവിടുത്തെ നിലക്ക് മുനിസിപ്പാലിറ്റി ചെയ്യട്ടെ എന്ന രീതിയായി. എന്നാൽ നമ്മള് KMCC ഇടപെട്ട് അവരുമായി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ബോഡി എടുത്ത് വെക്കാൻ തയ്യാറാണോ? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എടുത്ത് വെക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ പ്രവർത്തകരെല്ലാവരും ബോഡി അതിലേക്ക് നേരെ ഖബറിലേക്ക് എടുത്തു വെക്കാനും അത് കൊണ്ടുപോകാനും ഒക്കെ ഞങ്ങൾ റെഡിയാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രവർത്തകർ വെക്കുകയും വന്നുവന്ന് വെച്ചവർക്കൊന്നും കോവിഡ് ഒന്നും വന്നിട്ടൊന്നുമില്ല. കോവിഡ് ഇത് സ്പ്രെഡ് ആവുന്നത് അങ്ങനെയുള്ള ബോഡി അവർ ഡിസ്ഇൻഫെക്റ്റന്റ് ആക്കി ഒക്കെ സ്പ്രേ ഒക്കെ അടിച്ച് രണ്ടും മൂന്നും കവറും പ്ലാസ്റ്റിക് കവറും ചുറ്റി അതിന് ശേഷം വൈറ്റ് മൂന്ന് ലെയർ വൈറ്റ് ക്ലോത്ത്, അതിൽ നിന്നൊന്നും സ്പ്രെഡ് ആകാനുള്ള ചാൻസേ ഇല്ല. ഇത് നമ്മുടെ വെറുതെ ഒരു തെറ്റിദ്ധാരണയാണ് ആളുകൾക്ക്. എന്താണ് കോവിഡ് പേഷ്യൻ്റായ ഒരു മരണപ്പെട്ട ഒരു ബോഡി കൊണ്ടുപോയാൽ പെട്ടെന്ന് കോവിഡ് പകരുന്നു, അത് വെറുതെ തോന്നുന്നു, അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ കുറെ ഭയത്തിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഞങ്ങളിപ്പം കുറെ ആളുകൾ കോവിഡ് പേഷ്യൻസിനെ കൊണ്ടുപോയി. അതുപോലെ കണ്ണൂർക്കാരൻ ഒരു സ്വദേശി പെട്ടെന്ന് കോവിഡ് ആണെന്ന് സംശയിച്ചു, KMCC കുവൈറ്റ് ചെയ്യുന്ന പ്രവർത്തനത്തെ ഞങ്ങൾ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങ് പൊതുവിലുള്ള ഒരു സ്ഥിതി, കുവൈറ്റിലെ ഒരു പൊതുവിലുള്ള മലയാളികൾ ഫേസ് ചെയ്യുന്ന ഒരു സ്ഥിതി, കുവൈറ്റിൽ എത്ര പേർ മൊത്തത്തിൽ അഫക്റ്റഡ് ആയിട്ടുണ്ട്, മലയാളികൾ തിരിച്ചു പോകാനായി എത്ര പേർ രജിസ്റ്റർ ഉണ്ട്, അതൊക്കെ ഒന്ന് വളരെ ചുരുക്കത്തിൽ പറയാം. കുവൈറ്റില് ടോട്ടൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാല് വളരെ എക്സാക്ട് നമ്പേഴ്സ് ഞാൻ പറയാം. പിന്നെ അതിന് മുമ്പ് ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് വിഷയം കൂടി സൂചിപ്പിക്കാം. കാരണം ഞാൻ പറയുന്നത് ഇവിടെ ഇപ്പം വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക്
കോവിഡ് ബാധിച്ച ആളുകൾക്ക് അവരുടെ കബറടക്കം ചെയ്യുന്നതിന് അവരെ കാണുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. കുവൈത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൗകര്യം ഗവൺമെന്റ് ചെയ്യുന്നത്. മറ്റുള്ള വിഭാഗങ്ങൾക്ക് കബറടക്കാനും മറ്റുള്ള സൗകര്യങ്ങളില്ലായിരുന്നു. അപ്പൊ ആ ഒരു സൗകര്യം ഒരുക്കാൻ സാധിച്ചത് നമ്മുടെ ഇടപെടൽ കൊണ്ടാണ്, അത് നമ്മുടെ പൊതുവെ ഇന്ത്യക്കാർക്കൊന്നായിട്ട്. അതുപോലെ ഈ കോവിഡ് സമയത്താണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, മെഡിസിന്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏകദേശം 30+ മലയാളികൾ ഇപ്പൊ മരണമടഞ്ഞു. അതിൽ ഇന്ത്യക്കാരുടെ സത്യത്തിലെ കറക്റ്റ് എണ്ണം എംബസിക്ക് പോലും കറക്റ്റ് എണ്ണം ഇല്ല. കാരണം എന്താണ്, ഡെത്ത് ഇൻഫോർമേഷൻ സർട്ടിഫിക്കറ്റ്സ് കളക്ട് ചെയ്തെങ്കിൽ മാത്രമേ എംബസിക്ക് അതിന്റെ ഇൻഫോർമേഷൻ കിട്ടുകയുള്ളൂ. ഇന്ന് അതിനുള്ള സ്റ്റാഫ് പോലും ഇവിടെ എംബസിയിൽ നിന്ന് ജോലിക്ക് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യൻ എംബസി ഉള്ളത്. കാരണം എന്താണ്, ഇവിടെ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ആ ഒരു കറക്റ്റ് എണ്ണം ഒഫീഷ്യലി നമുക്ക് തരാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് അധികാരികളിൽ നിന്നും കിട്ടുന്ന എണ്ണം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ എന്തായാലും കോവിഡ് പോസിറ്റീവ് ആയിട്ടും അങ്ങ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിലും അതോടൊപ്പം തന്നെ കുവൈറ്റിലെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും. അങ്ങനെ തന്നെ ആവണം ഒരു സാമൂഹിക പ്രവർത്തകൻ. തീർച്ചയായിട്ടും ശ്രീ ദുർഗാദാസ്, ഖത്തറിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരാൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. എങ്ങനെയുണ്ട് ഖത്തറിലെ പൊതുവായ സ്ഥിതി? അത് കേരളീയം എന്തു ചെയ്തു എന്നുള്ളത് മാത്രം ആ ഒരു ചുരുങ്ങിയ സ്പെക്ട്രത്തിലേക്ക് ഒതുങ്ങാതെ മൊത്തത്തിൽ ഖത്തറിൽ എത്ര പേര് പോകാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ, എത്ര മലയാളികൾ മരിച്ചു എന്നുള്ള വല്ല അറിവും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചുരുക്കമായി ഷെയർ ചെയ്താൽ നന്നായിരുന്നു. നമ്മുടെ ഈ ചർച്ചയ്ക്ക് വളരെ കാലത്തിന് ശേഷം പങ്കെടുക്കാൻ പറ്റിയതിൽ, ഖത്തറിന്റെ സാഹചര്യത്തിൽ ഇവിടെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും KMCC, ഇൻകാസ്, നമ്മുടെ സംസ്കൃതി, CPM ഇത് എല്ലാ സംഘടനകളും ഒരുമിച്ച് അംബാസിഡർ എൻ്റെ കീഴിൽ ഒരു ഗ്രൂപ്പായിട്ട് ഒരു ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രൂപ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാക്കിയതിനു ശേഷം അതിനകത്ത് ഏതാണ്ട് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കേരളീയ ഉൾപ്പെടെയുള്ള എല്ലാ അസോസിയേഷന്റെ പ്രസിഡന്റുകളെയും അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അണ്ടറിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എല്ലാ ദിവസവും ഒരു ഡോക്ടർമാരുടെ സംഖ്യ ഏതാണ്ട് 68 ഡോക്ടർമാര് ആ ഗ്രൂപ്പിനകത്തുണ്ട്. അംബാസിഡറും ഇന്ത്യൻ എംബസിയുടെ സെക്കൻഡ് സെക്രട്ടറിയും ചേർന്നുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് വാച്ച് ചെയ്ത് ഹെൽപ്പ് ലൈൻ പോലും ഒരുമിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. അപ്പം എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഏതൊരു ഭാഗത്തു നിന്നൊരു കോള് വന്നാലും അത് ഉടനെ തന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് മെസ്സേജ് പാസ് ചെയ്യും. ആ ഗ്രൂപ്പിൽ നിന്നും ഉടനെ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണ സാമഗ്രികൾ ഹോസ്പിറ്റലിൽ എത്തിക്കാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ. അതിന് ഇവിടെ പ്രത്യേകിച്ച് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൂടി ഒരാള് ഇന്ത്യൻ എംബസിയുടെ നമുക്ക് ഗ്രൂപ്പിൽ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് കാര്യം വേണമെങ്കിലും അംബാസിഡർ നേരിട്ട് തന്നെ മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ അത് എത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് മലയാളികളായിട്ടുള്ളവർക്ക് ഒരു കൂട്ടായ ഒരു ശ്രമത്തിലുള്ള ഒരു നല്ലൊരു മുന്നേറ്റമാണ്. ഞാൻ എല്ലായിടത്തും മറ്റ് സ്ഥലങ്ങളിൽ കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഒരു അനുഭവമാണ് ഇവിടെ ഖത്തറിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ സംഘടനകളെല്ലാം ഒരുമിച്ചിട്ടാണ് നമ്മളെ ഒരു പാർട്ടിയോ മറ്റ് ഭേദമോ ഒന്നും നോക്കാതെ തന്നെ രീതിയിൽ പ്രവർത്തിച്ചു. ആ ഘട്ടത്തിലാണ് നമുക്ക് ഇവിടെ നിന്ന് ധാരാളം, ഏറ്റവും ഖത്തറിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ധാരാളം പേര് ഷട്ട്ഡൗൺ വർക്കിന് വേണ്ടി മറ്റുമായിട്ട് കോൺട്രാക്ട് ആയിട്ട് വലിയ വലിയ കമ്പനികൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തന്നെ സംഘടനകളിൽ മലയാളികളായിട്ടുള്ളവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. മലയാളി സംഘടനകളുടെ തന്നെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി ഉണ്ട്, ബിസിനസ് കമ്മ്യൂണിറ്റി ഫോറം ഉണ്ട്. ആ ഫോറത്തിന്റെ പ്രസിഡന്റും ഈ ഗ്രൂപ്പിലുണ്ട്. അപ്പൊ ബിസിനസ്സുകാര് ആ ബന്ധപ്പെടുന്ന കാര്യങ്ങളും ഇവിടെ സഹായിക്കാനായിട്ട്. ദുർഗാദാസ്, ഞങ്ങൾ ഈ പറയുന്നത് അവിടെ നമ്മളിപ്പോ 3-4 മാസമായി കോവിഡ് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് അവിടെ സാധാരണഗതിയിൽ സാംസ്കാരിക സംഘടനകൾ നടത്തുന്ന പ്രവർത്തനത്തിന്റെ പ്രൊസീജിയറിനെ പറ്റിയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചത് തിരിച്ചു പോകാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് അറിയാമോ? അതിൽ എത്ര പേരെങ്കിലും പോയി കഴിഞ്ഞു? ഇന്നത്തെ തിരിച്ചു പോകാനായിട്ട് ഇന്ന് നമുക്ക് കോഴിക്കോട് ഒരു ഫ്ലൈറ്റ് പോയത് കൂട്ടിയ ഇന്നിപ്പോ ഒരു കോഴിക്കോട് ഫ്ലൈറ്റ് പോയി. 23-ാമത്തെ ഫ്ലൈറ്റാണ് ഇന്ന് പോയത്. ഏതാണ്ട് 3,860 ഇന്ത്യക്കാർ ഇവിടെ നിന്ന് പോയി. അതില് പ്ലസ് ഒരു 117 കുട്ടികളും പോയി. ഞാൻ തിരിച്ചു വരാം. ശ്രീ COT അശീഷ്, അങ്ങ് ഗൾഫിലെ തന്നെ മുതിർന്ന മലയാള മാധ്യമ പ്രവർത്തകനാണ്. അങ്ങയുടെ അനുഭവത്തിൽ സൗദി അറേബ്യയിലെ സ്ഥിതി ഇപ്പൊ എങ്ങനെയുണ്ട്? രജിസ്റ്റർ ചെയ്യപ്പെട്ട മലയാളികൾക്കെല്ലാം പോകാൻ കഴിഞ്ഞു? അവിടെ ചാർട്ടേഡ് ഫ്ലൈറ്റ്സ് ഉണ്ടോ, അതോ അവിടെ നിന്നുള്ള വന്ദേ ഭാരത് മിഷന്റെ ഫ്ലൈറ്റുകളിൽ തന്നെയാണോ ഇപ്പോഴും പോകുന്നത്? എത്ര പേർ പോയി കാണും?
നാട്ടിലേക്ക്. ഈ ഇവിടെ ഇന്ത്യൻ എംബസി ഈ അത്യാവശ്യ ആളുകൾ, ഉദാഹരണത്തിന് ജോലി നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇവിടെ ഉമ്രക്ക് വന്നിട്ടോ അല്ലെ മറ്റ് കുടുംബാംഗങ്ങൾ സന്ദർശിക്കാന്നിട്ടോ, പ്രഗ്നന്റ് വിമൻ, പ്രഗ്നന്റ് വിമൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കാരണവശാലും ഇവിടുന്ന് പഠിക്കുന്നില്ല, നഴ്സസ് ഇവർക്കൊക്കെയാണ് പോകണം താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പൊ എംബസി അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, അങ്ങനെ പോകാൻ താല്പര്യമുള്ള എംബസി വെബ്സൈറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അത് ഏപ്രിൽ അവസാനത്തിൽ തുടങ്ങിയ രജിസ്ട്രേഷൻ ഏകദേശം 60,000 ആളുകൾ ഇന്ത്യക്കാർ, പല സംസ്ഥാനങ്ങളും സ്വാഭാവികമായിട്ട് മലയാളികളായിരിക്കും കൂടുതൽ. അപ്പോ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് നോക്കുന്ന ആളുകൾക്കൊക്കെ പോകാൻ വേണ്ടി പിന്നെ വന്ദേ ഭാരത് മിഷനിൽ വിമാനങ്ങൾ വരാൻ തുടങ്ങി. പക്ഷെ സൗദി അറേബ്യ പോലെ ഒരു കാലത്ത് ഏറ്റവും അധികം പ്രവാസി ഇന്ത്യക്കാർ ഉണ്ടായിരുന്നു, ഇപ്പോഴും എനിക്ക് തോന്നുന്ന 2-3 സ്ഥാനമൊക്കെ തന്നെ 30 ലക്ഷത്തിനടുത്ത് ഇന്ത്യക്കാരുള്ള ഒരു രാജ്യത്തേക്ക് ഇതുവരെ വന്ന ഫ്ലൈറ്റ് ഇതുവരെ ഇവാക്വേറ്റ് ചെയ്ത ആളുകൾ എണ്ണം നടക്കുമ്പോൾ ഈ രജിസ്റ്റർ ചെയ്ത 60,000 തന്നെ 3,000 താഴെ ആളുകൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് എംബസി അനൗൺസ് ചെയ്യാണ് ഇത് കാലിക്കറ്റിലേക്ക് നാളെ ഒരു ജംബോ ഫ്ലൈറ്റ്, അടുത്ത ആഴ്ച ഒരു ജംബോ ഫ്ലൈറ്റ് വരാൻ പറഞ്ഞു. ജംബോ ഫ്ലൈറ്റ് പറഞ്ഞാൽ അതിനകത്ത് ഒരു 50-500 ആളുകൾക്കൊക്കെ പോകാൻ പറ്റും. ഉടനെ അത് തിരുത്തി, അങ്ങനെയല്ല ജംബോ അല്ല പോകുന്നത്, സ്ഥിതി എങ്ങനെയാണ്? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുമ്പേ ദുർഗദാസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫാക്സ് ലെറ്റർ വന്നിട്ടുണ്ട്. ഖത്തറിൽ നിന്ന് ആദ്യമായി ദുർഗദാസ് അല്ല പങ്കെടുക്കുന്നത്. ICBF പ്രസിഡന്റ് പി എൻ ബാബുരാജ് നേരത്തെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഈ വിവരങ്ങളൊക്കെ നമ്മളോട് ഒരു 2 മുമ്പത്തെ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. ശ്രീ പി എം ജബീർ, എങ്ങനെയുണ്ട് മസ്കറ്റിലെ ഇപ്പോഴത്തെ സ്ഥിതി? രജിസ്റ്റർ ചെയ്യപ്പെട്ട എല്ലാവർക്കും എംബസി വഴി പോകാൻ കഴിഞ്ഞോ? ചാർട്ടർ ഫ്ലൈറ്റിൻ്റെ സ്ഥിതികളൊക്കെ എങ്ങനെയുണ്ട് മസ്കറ്റിൽ? ഇന്നലെ വരെ ഉണ്ടായിരുന്നത് 6,000 ഇന്ത്യക്കാരാണ് ടോട്ടലായിട്ട് പോയിട്ടുള്ളത്. അതിൽ 4,000 പേരും മലയാളികളാണ്. മലയാളികള് എംബസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 55,000 to 60,000 ആണ്. ഒഫീഷ്യൽ കണക്ക് അവർ വരുന്നില്ലെങ്കിലും കാഷ്വൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള 60,000 ആണ് ഇന്ത്യക്കാർ. അതിൽ 75% മലയാളികളാണ്. നോർക്കയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 26,500 പേരാണ് മലയാളികൾ മാത്രം. മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ഒമാന്റെ ഒരു വ്യത്യാസം, നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെയും പോകാൻ വേണ്ടി രജിസ്റ്റർഡാണ്. അപ്പോ മറ്റു ചില രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് UAE-യിലൊക്കെ വെറുതെ ആ ഒരു എക്സോഡസ് രീതിയിൽ പോകാൻ വേണ്ടി ആളുകൾ വെറുതെ കുറെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പേടിച്ചൊക്കെ. ഇവിടെ അത് കുറവാണ്. അതുകൊണ്ട് തന്നെ 27,000 അടുക്കെയാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത്രയും പോയിട്ടുണ്ടെങ്കിലും എന്റെ കയ്യിൽ മാത്രമുള്ളത് ഇനിയും 1,500 പേര് പോകാൻ ബാക്കിയുണ്ട്. എല്ലാം തന്നെയും ഇവർ ഈ ഓപ്പറേഷൻ പ്രൊസീജിയറിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ മെഡിക്കൽ ആയിട്ടുള്ള കാരണങ്ങൾ, പ്രഗ്നന്റ്, എൽഡേർലി, യുദ്ധ തീർന്നവർ, ഇതൊക്കെയാണ് എൻ്റെ കയ്യിലും ഈ ആദ്യത്തെ 3 കാറ്റഗറിയിലെ ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അത്രക്കാർ ഇനിയും കൂടുതൽ കിടക്കുകയാണ്. ഇനിയും സ്ത്രീകൾ 31 ധാരാളം സ്ത്രീകൾ കിടക്കുകയാണ്. അപ്പൊ ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൂടുതൽ വിമാനങ്ങൾ ഉണ്ടെങ്കിലേ പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ചാർട്ടേഡ് വിമാനങ്ങൾ വന്നു, ചാർട്ടേഡ് വിമാനങ്ങൾ 2-3 സംഘടനകളുടെ ചാർട്ടേഡ് വിമാനങ്ങളൊക്കെ വന്നു. ചാർട്ടേഡ് വിമാനങ്ങളിലും ഉള്ള പ്രത്യേകത ഈ പറഞ്ഞിരിക്കുന്ന ഓപ്പറേഷൻ പ്രൊസീജിയറിന്റെ മറിച്ചിട്ടു അതിൽ നമ്മൾ അതിന്റെ ഒരു പ്രയോറിറ്റി നോക്കണം. പ്രയോറിറ്റി ഞാൻ നോക്കുന്ന പ്രയോറിറ്റി മെഡിക്കലി അൺഫിറ്റ്, മെഡിക്കലിലെ പ്രശ്നങ്ങളുള്ളവര്, പ്രഗ്നന്റ്, എൽഡേളിയാണ്. അതേപോലെ തന്നെ മറ്റുള്ളത് ഇപ്പൊ ചിലർ ഇപ്പൊ ഇന്നലെയൊക്കെ പോയിട്ടുള്ള അതിനകത്ത് 1-2 വലിയ കൊട്ടിക്കുറിച്ചിട്ടുള്ള ചിലരെയൊക്കെ ക്യാൻസർ ബാധിച്ച ആൾ അമ്മ മരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇതിനകത്ത് ഇത്രയും കമ്പലിംഗ് റീസണബിൾ ആളുകൾ കുറവാണ്. എന്റെ ഒരു വിമർശനമാണ് ഈ പറഞ്ഞിരിക്കുന്ന ചാർട്ടേഡ് വിമാനങ്ങൾക്ക് കമ്പലിംഗ് റീസൺസ് കുറവാണ്. ഇല്ലെന്നല്ല പറഞ്ഞത്, കമ്പലിംഗ് റീസൺസിനേക്കാളും അതല്ലാത്ത ആളുകളാണ് ചാർട്ടേഡ് വിമാനങ്ങളിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കമ്പലിംഗ് റീസൺ ആയിട്ടുള്ള ആളുകൾ ഇനിയും ധാരാളം കിടക്കുകയാണ്. ഞാൻ പറയാം, എന്റെ കയ്യിൽ മാത്രം 1,500 കിടക്കുക, അത് വർദ്ധിച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ഇടിച്ച നോർക്കയുടെ കയ്യിൽ 26,500 പറയുമ്പോൾ ഇനിയും 23,000 ആളുകൾ ബാക്കിയാണ് കമ്പലിംഗ് റീസൺസ്. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ശ്രീ മൻസൂർ, നമ്മൾ നിരന്തരം നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്. എങ്ങനെയുണ്ട് സൗദിയിൽ? നിങ്ങളുടെ അറിവിൽ നിങ്ങൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് 80,000 ഒരു 1,000 പേര് മാത്രമേ പോയിട്ടുള്ളൂ, കൂടുതൽ ഫ്ലൈറ്റുകൾ വേണം. കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച ആളാണ് അങ്ങ്. BJP നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന ചർച്ചയിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ സൗദി അറേബ്യയിൽ? താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? ഇപ്പോഴും മെല്ലെ പോക്ക് നയം നിലപാട് തന്നെയാണ് വിമാനങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ വന്ദേ ഭാരത് മിഷനിൽ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പറയാമെങ്കിൽ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ അസീസ് ഭായ് പറഞ്ഞതുപോലെ അദ്ദേഹം വളരെ മുതിർന്ന ഒരു പത്രപ്രവർത്തകനാണ്. ഇവിടെ എത്രയോ പേർ പോവാൻ കാത്തു കിടക്കുമ്പോഴും അതിന് അനുസൃതമായ രീതിയിൽ വിമാനങ്ങൾ അനുവദിക്കുന്ന കാര്യത്തിൽ വന്ദേ ഭാരത് മിഷൻ അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് എയർ ഇന്ത്യയെ മാത്രം ഈ മിഷന്റെ പരിധിയിൽ? നമുക്ക് ആ ലെവലിലേക്ക് എത്താം, അത് അടുത്ത റൗണ്ടിലേക്ക് എത്താം. അങ്ങയോട് ഞാൻ ചോദിച്ചത്, സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി ഈ 80,000 പേരിൽ 1,000 പേർ അതിൽ നിന്ന് എത്രയെങ്കിലും കൂടുതൽ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. 3,000 പേർ അസീസ് ഭായ് പറഞ്ഞു, 3,000 പേർ വ്യക്തമാക്കി കഴിഞ്ഞു. 3,000-ത്തോളം പേരാണ് സൗദി അറേബ്യയിൽ നിന്ന് പോയിരിക്കുന്നത്. അസീസ് ഭായിയുടെ ഓഡിയോ അത്ര ക്ലിയർ അല്ല ഇവിടെ, അതാണ് എന്റെ ഞാൻ രണ്ടാമത് ആ ചോദ്യം തന്നെ അങ്ങോട്ട് ചോദിച്ചത്. അതെ, 3,000-ത്തോളം പേരെ മാത്രമേ ഇവിടുന്ന് ഇതിനോടകം ഇവിടുന്ന് ഇന്ത്യയിലേക്ക് പോകാൻ സാധിച്ചുള്ളൂ എന്ന് മനസ്സിലാക്കുന്നതിൽ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ എത്രയധികം പേരാണ് ഈ ഇത് എത്ര വർഷം ഒരു വർഷത്തിന് മേലെ വേണ്ടി വരും ഇത്രയും ആളുകളെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം. ഇതാണ് ശ്രീ ബഷീർ തീക്കോടി അങ്ങ് സസൂക്ഷ്മം യു എയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഗൾഫ് മലയാളികളുടെ എല്ലാ പൾസും കൃത്യമായി ഒബ്സർവ് ചെയ്യുകയും കൃത്യമായി അതിനെതിരെ പ്രതികരിക്കാനും അങ്ങയുടെ പേന കൊണ്ട് ശക്തമായ എഴുത്തുകൾ എഴുതാനും കഴിയുന്ന ഒരാളാണ് ശ്രീ ബഷീർ. ശ്രീ ബഷീർ തീക്കോടി, അങ്ങ് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതൊക്കെ ബഹ്റിൻ ഒഴികെയുള്ള മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളുടെ സ്ഥിതിയാണ്. യു എയിലെ സ്ഥിതി എന്ന് പറയുന്നത് 165,000 മലയാളികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു 20,000-ത്തിൽ താഴെ 17,000 ആയിരുന്നു ഇപ്പോൾ ഈ മാസം 30-ാം തീയതി വരെ ഏതാണ്ട് 52 ഫ്ലൈറ്റുകളൂടെ വന്നിട്ടുണ്ട്. അതൊരു വലിയ വളരെ നല്ല കാര്യമാണ്. ചാർട്ടർ ഫ്ലൈറ്റുകളും വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മതിയോ? ഇത്രയും കാലം, അതായത് മാർച്ച് മാസം മുതൽ ജൂൺ മാസം വരെ ഒരു ഈ മൻസൂർ പള്ളൂർ പറഞ്ഞതുപോലെ ഒരു വല്ലാത്ത മെല്ലപ്പോക്ക് നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ചാൽ എവിടെ നിന്നൊക്കെയോ കാണാൻ പറ്റും. ഈ മെല്ലപ്പോക്കിൻ്റെ ഫലമായി ഇന്നലെ വരെ 210 മലയാളികൾ ഗൾഫ് നാടുകളിൽ കോവിഡ് ബാധിച്ച് മരിച്ചു എന്നുള്ള ദയനീയ സത്യമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇന്ന് വേറെ കണക്ക് വരുന്നുണ്ട്. എന്ത് പറയുന്നു? മൻസൂർ സാർ പറഞ്ഞ ഒരു വാക്ക് മെല്ലപ്പോക്ക് എന്നാണ്. അതിനാന്തര കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ കാര്യത്തിൽ ഇവിടെ നമ്മൾ ദുർഗാദാസും ജാബിർ സാറും മൻസൂർ സാറും ഷർഫുദ്ദീൻ സാറും ഒക്കെ നമുക്ക് എല്ലാവരും ഒരു കുടുംബം ഒരു വീട്ടിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ആദ്യം ആകുലതയും ഒന്നു തന്നെയാണ്. ഞാൻ ശ്രീ ബഷീർ ഞാൻ അങ്ങേ ഒരു മിനിറ്റ് തടസ്സപ്പെടുത്തുന്നതിൽ ക്ഷമിക്കണം. ഇന്ന് ഈ സ്ക്രീനിൽ എല്ലാവരും ഒരു കുടുംബമാണ്. പക്ഷേ ഈ മാർച്ചിന് മുമ്പേ എല്ലാവരും ഒരു കുടുംബമായിരുന്നോ? ഈ കോവിഡ് കഴിയുമ്പോഴും ഒരു കുടുംബമാകുമോ എന്നുള്ള ഇപ്പോഴും ഒരു കുടുംബമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴും ചിലരൊക്കെ നമ്മുടെ ഈ ചർച്ചയിൽ തന്നെ പങ്കെടുക്കുന്ന, ഞങ്ങളിത് ചെയ്തു ഞങ്ങളത് ചെയ്തു എന്നാണ്. ഇല്ല സർ, അവിടത്തേക്ക് വരാൻ കഴിയട്ടെ എന്ന് കാരണം മച്ചു വീണ നമ്മളുടെ കൂടെ ഒന്നിച്ചൊരു കാറിൽ യാത്ര ചെയ്തിരുന്ന ആൾ, ഒന്നിച്ച് പാർക്കിൽ പോയിരുന്ന ആൾ, മുമ്പ് ഒന്നിച്ച് ബാച്ചലേഴ്സ് റൂമിൽ താമസിച്ച ആളൊക്കെ മരിച്ചു വീഴാണ്. അപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ അങ്ങനെ സഞ്ചരിക്കട്ടെ മധുകുട്ടി സാറേ, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, പൊക്കുൾ കൂടി മുറിച്ചിട്ട സ്വന്തം ദേശത്തേക്ക് ഒന്ന് ചെന്നണയാൻ കാത്തിരിക്കുന്ന ഒരു ജനതയെ ഇവരെന്ത് മഹാപാപമാണ് ഈ സാമൂഹ്യ വ്യവസ്ഥിതിയോടും നമ്മുടെ ഭരണ സംവിധാനത്തോടും ചെയ്തത് എന്നൊരു ചോദ്യം നമ്മളെല്ലാവരും ഒരുമിച്ച് ചോദിക്കണം. ഇപ്പോഴും ലക്ഷക്കണക്കിന് മനുഷ്യർ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ, 7 മാസം ഗർഭിണിയായ സ്ത്രീയുടെ കുഞ്ഞ് വയറിൽ കിടന്ന് മരിച്ചു. എങ്ങനെയാ മരിച്ചു എന്നറിയോ? കൗൺസിലേറ്റിൽ ദിവസവും പോയിട്ട് ജ്വലിക്കുന്ന സൂര്യൻ്റെ താഴത്ത് നിന്ന് താണുകയാണ് അപേക്ഷിച്ച ബോഡി. നീ അറിയാലോ ഇവിടുത്തെ എത്രമാത്രം. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. അത് മാത്തുക്കുട്ടി സാർ, അത് ഞാൻ ഒന്ന് ഇടപെടുന്നു. ഒരു മിനിറ്റ് ദുർഗദാസ്, ശ്രീ ബഷീർ കൂടി കേൾക്കാമോ? ഇല്ല, ഞാൻ വരാം ദുർഗദാസ്, ഞാൻ വരാം. സി അശീഷ് കേൾക്കാമോ അങ്ങേക്ക്? കേൾക്കാം. സി അങ്ങ് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സൗദി അറേബ്യയിലെ മാത്രമല്ല ഗൾഫിലെ മുഴുവൻ സ്ഥിതികളും സസൂക്ഷ്മം കാണുന്ന ആളാണെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങയുടെ ദൃഷ്ടിയിൽ ഈ കഴിഞ്ഞ ഒരു 4 മാസക്കാലം
എവിടെയാണ് ജാഗ്രത കുറവുണ്ടായത്? കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 25-ന് ശേഷം ഇന്ന് നാം എത്തി നിൽക്കുന്ന ജൂൺ മാസത്തിലെ ഈ ദിവസം വരെ എവിടെയാണ് ജാഗ്രത കുറവുണ്ടായത്? ഏത് ജാഗ്രതയുടെ കുറവ് കൊണ്ടാണ് ഇത്രയും വളരെ കുറഞ്ഞ ഒരു സംഖ്യ മലയാളികൾ കൃത്യമായി നാട്ടിപ്പോകണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞത് കഴിയാതിരുന്നത്? നമ്മുടെ ബഹ്റൈനിൽ നിന്ന് സംസാരിച്ച ബഷീർ തിക്കോടി അനുബന്ധമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ട് താങ്കൾ ഉന്നയിച്ച ചോദ്യത്തിലേക്ക് കടക്കാം. അദ്ദേഹം പറഞ്ഞു ഗർഭിണികളായ സ്ത്രീകൾ വരെ വളരെ ബുദ്ധിമുട്ടി കോൺസുലേറ്റിൽ വരുന്നു. ഇത് ഇതിന് രൂക്ഷമായി അനുഭവപ്പെടുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. ഇന്ത്യയുടെ 1/3 വിസ്തീർണമുള്ള വലിയൊരു രാജ്യം ജിദ്ദയിലോ റിയാമിലോ എത്താണ്ട് ഇട്ടില്ല. നമ്മൾ ഇന്ത്യയെ പറ്റി അടിക്കുമ്പോൾ ടിക്കറ്റ് കൊടുക്കാനുള്ള സംവിധാനം യു പോലെ ഇപ്പോഴും ഇല്ല. ഞാൻ അങ്ങനെയൊക്കെ തിരിച്ചു വരാം, ടെലിഫോൺ ലൈൻ പ്രശ്നമുണ്ട്. ശ്രീ ജാബിർ കേൾക്കാമോ? ശരിക്കും കേൾക്കാമോ? അങ്ങേക്ക് കേൾക്കാം കേൾക്കാം. അങ്ങയുടെ അഭിപ്രായം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. എന്തുകൊണ്ടാണ് മസ്കറ്റിലുള്ള 24,000 മലയാളികൾ, അങ്ങ് പറഞ്ഞ 25,000 മലയാളികൾ 5% മാത്രമാണ്, അല്ലെങ്കിൽ മൊത്തം രജിസ്റ്റർ ചെയ്ത 60% ഏതാണ്ട് 5% താഴെ ആൾക്കാർ മാത്രമാണ് തിരികെ പോയിരിക്കുന്നത്? എവിടെയാണ് ഒരു ജാഗ്രത കുറവ്? ഇതൊക്കെ ഒരു രാഷ്ട്രീയ തീരുമാനം, ഞാൻ രാഷ്ട്രീയം ചർച്ച ചെയ്തതെന്നാണ് എൻ്റെ പ്രേക്ഷകർ എന്നോട് ഇന്നലെയും പറഞ്ഞത്. പക്ഷേ എല്ലാ തീരുമാനങ്ങളും ഉണ്ടാവുന്നത് രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഫലമായി തന്നെയാണ്. ആരാണ്, എവിടെയാണ് ഈ കുഴപ്പമുണ്ടായത്? ഇത് മുൻകൂട്ടി നിശ്ചയിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒമാനിലാണ് ഏറ്റവും ആദ്യം രജിസ്ട്രേഷൻ പോലും ആരംഭിക്കുന്നത്. 1 April ഒമാൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ആളുകൾക്ക് തിരിച്ചു പോകാനുള്ള ഇത്. ഇത് വെറും ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആളുകളെ ഒരു റീപാട്രിയേഷൻ്റെ ഒരു കൃത്യമായ ഒരു സ്കീം ഉണ്ടാക്കാൻ വേണ്ടി പരാജയപ്പെട്ടു. അതുതന്നെ എൻ്റെ പ്രധാന കാരണം. ആളുകളെ എത്തിച്ചതിന് ശേഷം വേണ്ടിയിരുന്നു എയർപോർട്ടുകൾ ക്ലോസ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടേണ്ടിയിരുന്നു മറ്റു രാജ്യങ്ങളോട്. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ തന്നെ അവരുടെ പൗരന്മാരെ തിരിച്ചുകൊണ്ടിരിക്കുന്നു. UAE ആയാലും ഒമാനും ആകട്ടെ, അവർ വളരെ കൃത്യമായ കുറഞ്ഞ ജനങ്ങളെ ഉണ്ടാവുള്ളൂ, പക്ഷെ അവർ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായില്ല. പ്ലാനിങ് ഉണ്ടായ ഘട്ടത്തിലും ആവശ്യമായത്രയും വിമാനങ്ങൾ അയച്ചില്ല. ഒരു ഒരു ഇവാക്വേഷൻ അല്ലെങ്കിൽ ആളുകൾ കൂട്ടത്തോടെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തില്ല. പ്ലാനിങ്ങിലുള്ള അഭാവം തന്നെയാണ് അത്. അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള കുറ്റപ്പെടുത്തലല്ല, ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള ഒരു രോദനം മാത്രമാണ്. അത് രാഷ്ട്രീയപരമായി കുറ്റപ്പെടുത്തൽ എന്ന് പറയാൻ ഒക്കില്ല. അല്ല, ഈ പ്ലാനിങ് എവിടെ നിന്നായിരുന്നു ഉണ്ടാവേണ്ടത് എന്നാണ് അങ്ങ് പറയുന്നത്? കേരള ഗവൺമെന്റ് ഭാഗത്തു നിന്നാണോ, കേന്ദ്ര ഗവൺമെന്റ്, ആരാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടിരുന്നത്? എംബസിയാണോ? കൃത്യമായും ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഇതാണ്. കേന്ദ്ര ഗവൺമെന്റ് ആണ് ഈ ഇതിനെക്കുറിച്ച്, മൈഗ്രേഷൻ കേന്ദ്ര ഗവൺമെന്റ് കീഴിൽ വരുന്ന സംഭവമാണ്. കേന്ദ്ര ഗവൺമെന്റ് എംബസികൾ, കേരള സർക്കാരിനോട് എംബസിയില്ലല്ലോ, ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന് എംബസി. എംബസി മിഷൻ എന്ന് പറഞ്ഞത് ഒരു സർക്കാരിൻ്റെതാണ്, കേന്ദ്ര സർക്കാരിനാണ്. ആ മിഷനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ തന്നെ ഞങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് April 6 തന്നെ ഇത് ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടി അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളത്. മിഷൻ എന്ന് പറഞ്ഞത് ബിസിനസ് കണ്ടുപിടിക്കാൻ മാത്രമുള്ള ഒരു ഇതല്ല. അതിന് കമ്മ്യൂണിറ്റി വെൽഫെയർ വിങ്ങുകൾ ഓരോ രാജ്യത്തും ഓരോന്നുണ്ട്. അത് പ്രകാരം ഡാറ്റ കളക്ട് ചെയ്യാനും ആളുകൾ തിരിച്ചുകൊണ്ടുള്ള സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടിരുന്നു. അത് ചെയ്തില്ല. അത് തന്നെയാണ് കുറ്റപ്പെടുത്തലായിട്ട് കാണുന്നതില്ല ഞാൻ പറഞ്ഞത്. കുറ്റപ്പെടുത്തലായി കാണണ്ട. ശ്രീ ഷർഫുദ്ദീൻ കേൾക്കാമോ? ഷർഫുദ്ദീൻ കേൾക്കാമോ? ശ്രീ ഷർഫുദ്ദീൻ, ശ്രീ PM ജാബറും ശ്രീ ബഷീർ തിക്കോടിയും ശ്രീ മൻസൂറും ഒക്കെ പറഞ്ഞത് എന്തുകൊണ്ട് സൗദിയിൽ നിന്നും കുവൈറ്റിൽ നിന്നും ഖത്തറിൽ നിന്നും UAE നിന്നും ഒക്കെ രജിസ്റ്റർ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് UAE എന്നാണെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഒരു 5% മാത്രമേ ഇതുവരെ പോയിട്ടുള്ളൂ. എന്തുകൊണ്ട് നിങ്ങളുടെ രാജ്യത്ത് രോഗമില്ലാതെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ജോലി നഷ്ടപ്പെട്ടൊക്കെ രജിസ്റ്റർ ചെയ്ത, പല ക്രൈറ്റീരിയയിലുള്ളവർ രജിസ്റ്റർ ചെയ്തിട്ട് എന്തുകൊണ്ട് പോയില്ല? ശ്രീ PM ജാബിർ പറയുന്നത് ഇത് കൃത്യമായൊരു പ്ലാനിങ്ങിൻ്റെ കുറവാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുറവാണ്. KMCC പോകുന്നത് എങ്ങനെയാണിത് കാണുന്നത് കുവൈറ്റിൽ? രണ്ട് ഭാഗത്ത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കാര്യമായ പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തിനേറെ പറയുന്നു, ഇവിടുത്തെ ഇന്ത്യ ഗവൺമെന്റ് വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായിട്ട് വളരെ അപര്യാപ്തമായ രീതിയിലുള്ള ഫ്ലൈറ്റുകളെ വന്നിട്ടുള്ളൂ. ഇപ്പൊ കോഴിക്കോട് കുറേ ആളുകൾ എയർപോർട്ടിൽ നിന്ന് മടങ്ങിയ അവസ്ഥ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ദൃശ്യ മാധ്യമങ്ങളിലൂടെ. എയർപോർട്ട് 4 തവണ ഒന്ന് മടങ്ങിയ വളരെ 7-8 മാസമായി പ്രഗ്നന്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോകാനും വളരെ അപര്യാപ്തമായിട്ട് ഫ്ലൈറ്റുകൾ വരുന്നുള്ളൂ. മാത്രവുമല്ല, ഇപ്പൊ ഞങ്ങൾ ചാർട്ടർ ഫ്ലൈറ്റ് റിക്വസ്റ്റ് ചെയ്തിട്ട് സമയം ഇനിയാന്ന് പറഞ്ഞതിന് ശേഷം ഇന്നലെ ഇതാ കുറെ ദിവസമായി കൊടുക്കുന്നു.
പക്ഷെ ഇതൊക്കെ ക്വാറന്റൈൻ പോലും കേരളത്തിൽ നൽകാത്ത ഗവൺമെന്റ് ഉടനെ അപ്രൂവ് ചെയ്യേണ്ടുള്ളൂ. കാരണം എന്താ, ജസ്റ്റ് അവിടെ വന്ന് ഇറങ്ങുന്നു, സ്വന്തം വീട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ സ്വന്തം ചെലവിൽ ക്വാറന്റൈൻ ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. എന്നിട്ട് പോലും അതിന് കേരള ഗവൺമെന്റ് പെട്ടെന്ന് അപ്രൂവൽ തരുന്നില്ല. ഇങ്ങനൊരു അവസ്ഥയിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫ്ലൈറ്റ് ഞങ്ങളുടെ റിസ്ക് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ പോയിട്ട് ഞങ്ങൾ ഇത് ചാർട്ട് ചെയ്യുന്നത്, KMCC. ഇപ്പോൾ പല സംഘടനകളും പല ട്രാവൽ ഏജൻസികളും ചെയ്യുന്നുണ്ട്, പക്ഷെ വേണ്ട രീതിയിൽ ഗവൺമെന്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന ഇത് ഇതിന്റെ കൂടെ തന്നെ പറയാനുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ പിന്നെ തന്നെ ഫ്ലൈറ്റിന്റെ ഒന്നുകൂടി പറയാം. ഫ്ലൈറ്റ് ഇവിടെ ഇപ്പം കുവൈറ്റ് എയർവേസ്, ജസീർ എയർവേസ് ഇവരെ കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു നേരത്തെ ഈ ബന്ധപ്പെട്ടു മറ്റും. പക്ഷേ എന്താണ്, ഇവര് ഒരു ഒരു നിരക്കുള്ള സപ്പോർട്ട് ഈ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. എന്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്ത് നമ്മളൊരു അഹങ്കാരം എന്താണോ, ഇന്ത്യ ഗവൺമെന്റ് അതിനെ റിജക്ട് ചെയ്തു. ഫ്രീ ആയിട്ട് കുവൈത്ത് ഗവൺമെന്റ് തരുന്നത് വേണ്ടെന്ന് ആദ്യം പറഞ്ഞു. രണ്ടാമത് എന്ത് ചെയ്തു, ഇന്ത്യന്റെ ഫ്ലൈറ്റിനെ കുവൈത്തിൽ ലാൻഡ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് കുവൈത്ത് ഗവൺമെന്റിന് പറയേണ്ടി വന്നു. അതിനുശേഷമാണ് കുവൈറ്റ് എയർവേസും ജസീർ കുവൈറ്റ് എയർവേസിന് ഇവിടുന്ന് ഇന്ത്യയിലേക്ക് ഫ്രീ ആയിട്ട് ഇന്ത്യക്കാരായ ആൾക്കുണ്ടത്. അന്നൊരു അബദ്ധം ശ്രീ വി മുരളീധരൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണ് അല്ലെ. കാരണം എന്താണ്, കുവൈത്തിന്റെ ഡ്യൂട്ടിയാണ് അത് കൊണ്ടുവരലെന്ന്. ഇവിടെ ഇല്ലീഗലായിട്ട് താമസിച്ച ആളുകളെ കൊണ്ടുപോകൽ കയറ്റി വിടല് കുവൈത്തിന്റെ ഡ്യൂട്ടിയാണോ? കയറ്റി കുവൈത്ത് ചെലവ് വഹിക്കണം എന്നാണ്. ഇന്ത്യ ഗവൺമെന്റ് അല്ലേ വഹിക്കേണ്ടത് അതിന്റെ ചെലവ്? നമ്മൾ സാധാരണ അങ്ങനെയല്ലേ ചെയ്യാറും, അല്ലെങ്കിൽ സ്വന്തം വഹിക്കുന്ന ആളുകൾ. പക്ഷെ ഇവരുടെ ഔദാര്യം എന്നോണം നമുക്ക് തന്നത് എന്താണ്, ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ ഇവിടെ നിന്ന് റിപ്പാട്രിയേറ്റ് ചെയ്യാൻ അതിനുള്ള ചെലവുകള് കുവൈറ്റ് ഗവൺമെന്റ് ഫ്രീ ആയിട്ട് അവരെ ഞങ്ങൾ ഉൾക്കൊള്ളാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അനുവദിച്ചില്ല. പിന്നീട് അത് അനുവദിച്ചു. പക്ഷെ അതിലാണ് അബദ്ധങ്ങളൊക്കെ പറഞ്ഞതും മറ്റതൊക്കെ, അത് അതൊരു ഭാഗത്ത് ഇരിക്കട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ അപര്യാപ്തം ഫ്ലൈറ്റുകൾ വരട്ടെ, 80 ദിനാർ ചാർജ് ഇപ്പൊ ശ്രീ പി എം ജാബിർ പറഞ്ഞതും ശ്രീ ഷറഫുദ്ദീൻ പറഞ്ഞതിലും പ്രധാന പ്രതി കേന്ദ്ര ഗവൺമെന്റ് ആണ്. കേൾക്കാമോ ശ്രീ ദുർഗദാസ്, നിങ്ങൾ ഈ അവിടെ ഈ അനങ്ങ കൂടുതൽ മൂവ്മെന്റ് വന്നാൽ ഓഡിയോ പ്രശ്നം ഉണ്ടാവും, ദയവായി അധികം മൂവ്മെന്റ് ഇല്ലാതിരിക്കണം. ശ്രീ ദുർഗദാസ് കേൾക്കാമോ? ശ്രീ ബഷീർ തീക്കൂടി കേൾക്കാം? ദുർഗദാസ് കേൾക്കാമോ? ക്ഷമിക്കണം, കേൾക്കാം. അതായത് ശ്രീ പി എം ജാബിർ പറഞ്ഞതും ശ്രീ ഷറഫുദ്ദീൻ പറഞ്ഞതിനകത്തും ഈ ഒരു മെല്ലപ്പോക്കിന് പ്രധാന പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റിനെയാണ്. എങ്ങനെ എങ്ങനെ പ്രതികരിക്കുന്നു നിങ്ങൾ? എന്റെ പ്രതികരണം, ഇത് അവരുടെ രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാര്യം ഈ പ്രതികരിക്കുന്നവർ പണ്ട് അറിയാലോ, എയർ കേരളയ്ക്ക് ഇവിടെ നാട്ടില് നമ്മുടെ ഗൾഫിലോട്ട് മലയാളികൾക്ക് വേണ്ടി വിടാൻ നടന്ന ആളുകളാണ് ഈ പ്രതികരിക്കുന്നത്. വന്ദേ ഭാരത് മിഷന്റെ ചാർജിനെ കുറിച്ച് വാദോരാതെ പറഞ്ഞ KMCC അധികാരിയുടെ ചാർട്ടേഡ് ഫ്ലൈറ്റിന്റെ ചാർജ് എല്ലാ പ്രവാസി മലയാളികളും കണ്ടതാണ്. അത് ബിസിനസ്സുകൾക്ക് മാത്രമേ അത് കൊടുത്തു പോകാൻ പറ്റുന്നുള്ളൂ. പാവപ്പെട്ടവരായിട്ടുള്ള എല്ലാ പ്രവാസികളും വന്ദേ ഭാരത് മിഷന്റെ ഇതിന് മാത്രമാണ് സഞ്ചരിക്കാൻ പറ്റുന്നത്. അതെ ദുർഗദാസ്, പാവപ്പെട്ടവർക്ക് അങ്ങനെ സഞ്ചരിക്കാൻ പറ്റൂ, പക്ഷെ ഫ്ലൈറ്റ് എവിടെ? ആവശ്യത്തിനുള്ള ഫ്ലൈറ്റുകൾ വിമാന സർവീസ് ഉണ്ട്. കേരള സർക്കാർ നിങ്ങൾ കണ്ടതാണ് ചർച്ചയിൽ പറയുന്നതല്ലാതെ വിമാന സർവീസുകൾക്ക് വേണ്ടി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. കേരള സർക്കാർ വിമാനം കുറയ്ക്കണമെന്നാണ് പറയുന്നത്. മാത്രമല്ല പാവപ്പെട്ട മലയാളികളെ പിഴിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ക്വാറന്റൈൻ ചാർജ് വരെ പാവപ്പെട്ട പ്രവാസികളെ നിന്ന് പിടിച്ചു വാങ്ങുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയം മറന്ന് പ്രതികരിക്കാത്തത്? പ്രവാസികളെ ഇവിടെ വന്ന് അറിയാമല്ലോ, ഇവിടെ വന്ന് പിരിക്കാൻ എല്ലാ നേതാക്കളും നടക്കാറുണ്ടല്ലോ. എന്തുകൊണ്ട് പ്രവാസികൾക്ക് വേണ്ടി ഒരു നേതാവ് പോലും അവിടെ കൈയുയർത്തി പറഞ്ഞില്ല? നിയമസഭയിൽ ഇത്ര MLA മാരുണ്ടല്ലോ, പാർലമെന്റിൽ ഇത്ര MP മാരുണ്ടല്ലോ, അത് BJP യുടെ ആണോ? BJP യുടെ അല്ലല്ലോ. അവരെന്തുകൊണ്ട് ഇത് പറഞ്ഞിട്ട് സർക്കാരിൽ നിന്ന് വേണ്ട പൈസ സൗജന്യമായിട്ട് തന്നെ പ്രവാസികളെ നമ്മൾ ഇവിടെ ക്വാറന്റൈനും കൊടുക്കും? ഒന്നും വേണ്ട മാത്തുക്കുട്ടി സാർ, നോർക്ക പറഞ്ഞ 5000 രൂപ കൊടുത്തോ പ്രവാസികൾക്ക്? നാട്ടിലെത്തുമ്പോ 5000 രൂപ താൽക്കാലിക ചെലവിന് കൊടുക്കുമെന്ന് പറഞ്ഞ് അപേക്ഷ വാങ്ങിച്ചു. ഇവിടെ നോർക്ക അത് പരസ്യം ചെയ്ത ഉത്സവമായിരുന്നില്ലേ? ഒരു ഇന്നിപ്പോ ജൂൺ 15 തീയതിയായി, ജൂൺ 15 തൊട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശ്രീ പി എം ജാബർ അത് പറയാം. ശ്രീ പി എം ജാബർ ഞാൻ പറയാം, 2016 മുതൽ നമ്മൾ കേൾക്കുന്നതാണ് അവര് കൊടുക്കൂ എന്ന് പറയുന്നത്. പിന്നെ അവർ ആർക്ക് കിട്ടിയിട്ടില്ല. എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ മലയാളികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. മലയാളികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ എന്താണ് കൊടുത്തിട്ടുള്ളത്? കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ മലയാളികൾക്ക് കിട്ടിയത് നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ മാത്രമാണ്. എന്താണ്? മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാരുകൾ ഭരിച്ചപ്പോ കിട്ടിയിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലാണ്. നരേന്ദ്രമോദി ഭരിക്കുമ്പോ എന്ത് കിട്ടിയെന്നാ പറയുന്നത്? ഞാനൊന്നും മനസ്സിലാവണ്ടേ? ഞാൻ ഷറഫുദ്ദീൻ, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം സാർ. അതെ അതെ, അതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ ആനുകൂല്യങ്ങൾ മൊത്തം ഇവിടെ വായിക്കാനാണെങ്കിൽ ജാബൂറിലേക്ക് പോയിട്ട് വരും. എനിക്ക് ഓഡിയോ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു ബ്രേക്കിലേക്ക് എനിക്ക് പോകണമെന്ന് തോന്നുന്നു. ഓഡിയോ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. ശ്രീ ജാബൂർ കേൾക്കാം, നിങ്ങൾ അനങ്ങി നിങ്ങൾ നിങ്ങൾ ഈ മൂവ്മെന്റ് ആരെങ്കിലും ഒരാൾ ഈ കൂട്ടത്തിൽ മൂവ് ചെയ്താൽ മറ്റുള്ളവരെല്ലാം ഓഡിയോ ഡിസ്റ്റർബ്ഡ് ആവും. അതാണ്, മൂവ് ചെയ്യരുത് ദയവേത്. പി എം ജാബൂർ കേൾക്കാമോ? ഷറഫുദ്ദീൻ രണ്ട് ഗവൺമെന്റിനെ ഒരുപോലെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ദുർഗാദാസ് പറഞ്ഞത് ക്വാറന്റൈൻ ചാർജ് കേരള ഗവൺമെന്റ് വെച്ചത് കൊണ്ടാണ് ഇവിടുന്ന് തിരിച്ച് പ്രവാസികൾക്ക് പോകാൻ പാടില്ലാത്തത്. അതുപോലൊപ്പം തന്നെ ദുർഗാദാസ് പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ മലയാളി പ്രവാസികൾ കിട്ടിയിട്ടുണ്ട്. 5000 രൂപ കൊടുക്കാം നോർക്ക എന്ന് പറഞ്ഞത് അത് ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് പെട്ടെന്നൊന്ന് പറയണം. എനിക്ക് എല്ലാവരിലേക്കും പോകണം. ഈ കേരള സർക്കാർ നോർക്ക പറഞ്ഞിട്ടുള്ള 5000 ജൂൺ 15 മുതൽ കൊടുത്തു തുടങ്ങും. കാരണം കുറെ അധികം അപേക്ഷകൾ വന്നു, അതിൽ എല്ലാം തന്നെ സോർട്ട് ഔട്ട് ചെയ്യേണ്ടിണ്ടായിരുന്നു. പലരും അതിന് അർഹരല്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഡോക്യുമെന്റ് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് വന്നത്. അതൊക്കെ സോർട്ട് ഔട്ട് കൊണ്ട് 15 കൊടുത്തു തുടങ്ങും എന്നത് പറഞ്ഞു കഴിഞ്ഞു. അതിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ കേന്ദ്ര സർക്കാർ എന്താണ് കൊടുത്ത 15000 രൂപ കൊടുത്തപ്പോലുള്ള വല്ലതും ആണോ? നേരത്തെ കൊടുത്തിങ്ങനെ എല്ലാവർക്കും കുറച്ച് കുറച്ച് ലക്ഷങ്ങളൊക്കെ കൊടുത്തിരുന്നു, അതുപോലെ വല്ലതാണോ? ഞങ്ങൾക്കൊന്നും അന്നത്തെ അവരുടെ പ്രോ ആക്റ്റീവ് ആയിരുന്നു, അതിൽ പരമൊന്നും ഉണ്ടായിട്ടില്ല. സുഷമ സ്വരാജിന്റെ പ്രോ ആക്റ്റീവ് ആയിരുന്നു, അതല്ലാതെ എന്നെയും കിട്ടിയിട്ടില്ല. സാർ, പ്രവാസികളൊക്കെ സാർക്ക് ഇപ്പൊ യു എയിൽ അടക്കാൻ പറ്റുന്ന ശ്മശാനത്തിന് വരെ 5 ലക്ഷം റിയാല് സുഷമ സ്വരാജ് വന്നപ്പോ അവിടെ ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സാറ് ഇത് കൊടുത്തില്ല. ഈ അഹമ്മദ് മറ്റവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നപ്പോ എന്താണ് പ്രവാസികൾക്ക് കിട്ടിയത്? സംസ്കരിക്കാനും ദഹിപ്പിക്കാനുള്ള ഒരു സ്ഥലമുള്ള രാജ്യത്ത് ഞാനുള്ളത് അത് വലിയൊരു കാര്യമൊന്നുമില്ല. ഇത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ചേരണമെങ്കിൽ അത് വലിയ പറയേണ്ട കാര്യമൊന്നുമില്ല. അതേപോലെ അവിടെ അമ്പലം പടുത്തു വന്നു, അത് പറയേണ്ട. സാറ് 2016 പ്രവാസികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും രണ്ടുപേർക്ക് അവസരം തരാം, ഞാൻ അടുത്ത ആളിലേക്ക് പോട്ടെ. നമ്മൾ ഇങ്ങനെ തന്നെ സംസാരിച്ചു. നിങ്ങൾ നിങ്ങൾ ശ്മശാനത്തെ പറ്റി നിങ്ങൾ ശ്മശാനത്തെ പറ്റി ദയവേത് സംസാരിക്കാതെ. നമ്മൾ സംസാരിക്കുന്നത് 210 മലയാളികൾ കോവിഡ് വന്ന് ഗൾഫിൽ മരിച്ച ദയനീയ കഥയെപ്പറ്റിയാണ്. അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്വം ഒരു മിനിറ്റ് ദുർഗാദാസ്, ഞാൻ വരാം, ഞാൻ വരാം ദുർഗാദാസ്, ഞാൻ വരാം. ഞാൻ നമ്മൾ വൈകാരികമാകാതെ ഓരോ സ്ഥലത്തും എങ്ങനെയാണ് സ്ഥിതി എന്നുള്ള ചർച്ച നടത്താനാണ് ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചത്. പക്ഷേ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി ഓഡിയോ അത്ര പ്രശ്നം. ഷറഫുദ്ദീൻ ഒന്ന് ഒരു സ്ഥലത്ത് ഒന്ന് ഇരിക്കണം. ദയവേത് അനങ്ങിക്കൊണ്ടിരുന്നാൽ മറ്റുള്ളവരുടെ എല്ലാം ഓഡിയോ പ്രശ്നമാകും. അതുകൊണ്ട് ഒരിടത്ത് ഒന്ന് ഒരിക്കുന്ന ഒരേ ഇതിലൊന്ന് അടങ്ങിയിരിക്കൂ പ്ലീസ്. ദയവായി ശ്രമിക്കണം അങ്ങനെ പറയുന്നതിൽ. അപ്പോൾ ശ്രീ മൻസൂർ, നമ്മൾ ഈ വാദപ്രതിവാദങ്ങളൊക്കെ കേൾക്കുകയാണ്. നമുക്ക് ശ്മശാനങ്ങൾക്ക് പൈസയൊന്നും ആവശ്യമില്ല. ഈ കോവിഡ് വന്ന സമയത്ത് ദയവ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങളല്ലേ ചെയ്യേണ്ടത്? സൗദിയിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്? ഈ തിരിച്ചു കൊണ്ടുപോക്കാണോ അതോ അവിടെ തന്നെ അടക്കപ്പെടാനാണോ സൗദി മലയാളികളുടെ ഇഷ്ടം? അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമാണോ ആവശ്യം? അതോ തിരിച്ചു കൊണ്ടുപോകാൻ കൂടുതൽ ഫ്ലൈറ്റുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഹായങ്ങളുമാണോ ആവശ്യം? അതെ, നമുക്കിപ്പോൾ സംസാരിക്കേണ്ടത് വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ്. അതെ, വന്ദേ ഭാരത് മിഷനിൽ സൗദി അറേബ്യയിൽ നിന്ന് ഞങ്ങളൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഒരു മിഷൻ പ്രഖ്യാപിക്കുമ്പോൾ പ്രവാസികളെ സഹായിക്കാനാണ് ഏറ്റവും സൗജന്യമായ നിരക്കിൽ ഇവിടെയുള്ള സാധാരണക്കാരായ ജോലി നഷ്ടപ്പെട്ട പ്രവാസികളെ
നാട്ടിലെത്തിക്കാനുള്ള ഒരു മിഷനാണ് സർക്കാർ തുടങ്ങുന്നതെന്നാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഏർപ്പെടുത്തിയ ചാർജിന് പിന്നീട് സംഭവിച്ചത് എന്താണ്? സൗദി അറേബ്യയിൽ നിന്ന് ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതാണോ പ്രവാസികളുടെ? അതാണ് സംസാരിക്കുന്നത്. 800 ദർഹം ഉണ്ടായിരുന്ന 1773 ദർഹമായി വർദ്ധിപ്പിച്ചു, അതല്ലേ ശരി? ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പൊ ഇതാണോ പ്രവാസികളോടുള്ള സ്നേഹം? അതുപോലെ 80,000-ൽ അധികം 100,000-ൽ പരം ഇന്ത്യക്കാർ ഇവിടെ പേര് രജിസ്റ്റർ കാത്തു കഴിയുമ്പോൾ ഇതിനോടകം 3,000-ത്തോളം പേരെ മാത്രമേ നാട്ടിലേക്ക് അയക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇതാണോ പ്രവാസികളോടുള്ള സ്നേഹം? ഒരു മിനിറ്റ്, ഞാൻ വരാം മൻസൂർ ഭായി, എനിക്കൊരു കോൾ ഉണ്ട്. ഞാൻ വരാം. ഹലോ, ഒരു കോൾ എടുത്തിട്ട് വരട്ടെ. ദുർഗാദാസ് ഒന്ന് സമാധാനിക്കും, ഒരു കോൾ എടുത്തു വരട്ടെ. ഹലോ, ഹലോ, യാ നമസ്കാരം. നമസ്കാരം, എന്റെ പേര് ചന്ദ്രൻ എന്നാണ്. ചന്ദ്ര പറയൂ. ഞാൻ ഷാർജിന്നാ വിളിക്കുന്നത്. പറഞ്ഞോട്ട്. സാറേ, ഇവര് എല്ലാവരും രാഷ്ട്രീയം മാത്രമാണ് സംസാരിക്കുന്നത്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ ശരിക്കും ഷോക്കായി നിൽക്കുന്ന ഒരു മലയാളിയാണ് ഞാൻ. എനിക്ക് വേണ്ടിയിട്ടല്ല, ദൈവം സഹായിക്കും, എനിക്ക് ഇന്ന് ഇപ്പൊ ഒരു പ്രശ്നമില്ല. ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടിട്ട് ഷോക്കായി നിൽക്കുന്ന ഒരു മലയാളിയാണ്. ഇവര് എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയം കളിക്കാണ്. NRI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ റെസിഡന്റ് ഇന്ത്യൻ ആണോ അതോ നോൺ റിക്കേർഡ് ഇന്ത്യൻ ആണോ എന്നുള്ളത് ഇവരൊന്ന് ശരിക്കും രണ്ടാമതൊന്ന് പരിശോധിച്ച് പറഞ്ഞാൽ നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു NRIയുടെ ശരിയായിട്ടുള്ള ഫുൾ ഫോം നോൺ റിക്കേർഡ് ഇന്ത്യൻ എന്നാണെന്ന് തോന്നുന്നു. ആരൊക്കെ വേണ്ടാത്ത ഇന്ത്യക്കാര്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞ ഒരുപാട് സങ്കടം ഉണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടിട്ട്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങി പോവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ പറയണു. ഇവിടെ പിണറായി വിജയൻ പറഞ്ഞു 2.5 ലക്ഷം ബെഡ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി കിട്ടാത്തതുകൊണ്ടാണ് പോവാത്തതെന്ന് പറയണു. ഇപ്പൊ അനുമതി കിട്ടിയപ്പോ അവിടെ ബെഡ് ഇല്ല എന്ന് പറയുന്നു. ശ്രീ, സത്യത്തിന് ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങൾ എക്സ്പ്രസ് ചെയ്തത് സാധാരണ പ്രവാസിയുടെ മനോവികാരമാണ്. താങ്ക് യു വെരി മച്ച് ശ്രീ ബഷീർ തീക്കോടി. ഇത് തന്നെയാണ് സാധാരണ പ്രവാസിയുടെ പ്രതിനിധിയാണ് അങ്ങ്. എന്ത് പറയുന്നു? നമുക്ക് ഈ രാഷ്ട്രീയ ചർച്ചകൾക്കപ്പുറം രാഷ്ട്രീയപരമായ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ നാം ശ്രമിക്കുകയാണ്. രാഷ്ട്രീയപരമായി രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തേക്ക് ചർച്ച എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഇതുപോലെ വിഷമങ്ങൾ അനുഭവിക്കുന്ന 1,000,000-ലക്ഷക്കണക്കിന് പ്രവാസികൾ ഗൾഫിലുണ്ട്. 100,000-ന് ആൾക്കാർ മരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പോകാനായി ഇപ്പൊ ആരോ പറഞ്ഞതുപോലെ 7 മാസം അങ്ങ് തന്നെയാണ് പറഞ്ഞത്, 7 മാസം പ്രഗ്നന്റ് ആയിരുന്ന ഒരു സ്ത്രീയുടെ വയറ്റിൽ ആ കുട്ടി നഷ്ടപ്പെടുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ദയനീയമായിട്ട് കഥകളുണ്ട്. ആരുടെ കയ്യിലാണ്, ആരുടെ അടുത്താണ് കുറ്റമെന്നുള്ളതല്ല, എങ്ങനെ മുന്നേറണം ഇനിയുമുള്ള ദിവസങ്ങളിൽ നിന്നല്ലേ. അതിന് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ വേണ്ടത് കേൾക്കാവൂ സാർ, മധുകുട്ടി സാർ കേൾക്കാം. അങ്ങ് മൂവ് ചെയ്യാതെ പറഞ്ഞിട്ട് വേണ്ടത് ഒരു നല്ല ഹൃദയമാണ്. നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാർ മറ്റൊരു ദേശത്ത് വല്ലാത്ത അറുതിയിലാണ്, വറുതിയിലാണ്, ആകുലതയിലാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഹൃദയം ഉണ്ടാവുക എന്നതാണ് ആത്യന്തികമായി ആദ്യം ഉണ്ടാവേണ്ടത്. അതിനുശേഷം മതി നിലപാടൊക്കെ. അതുണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. അവിടുത്തെ മനുഷ്യർ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ, അത് കൃത്യമായ രാഷ്ട്രീയമാണ്. അത് ഈ നിറഭേദങ്ങളുടെ രാഷ്ട്രീയമല്ല കേട്ടോ, അതിൻ്റെ പിന്നിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെയൊക്കെ കൃത്യമായിട്ട് തന്നെ സൂക്ഷ്മമായി പഠിച്ചിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇത്രമാത്രം സ്വന്തം ജനതയോട് ദുരിതമനുഭവിക്കുന്ന മനുഷ്യരോട് എന്ത്, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി കിട്ടേണ്ടത്. നമ്മുടെ ഭരണകൂടം, നമ്മുടെ ഭരണകർത്താക്കൾ എന്തിന് ഈ പകപോക്കൽ നടത്തുന്നു എന്നതാണ്. എന്തുകൊണ്ട് സ്വന്തം അമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിയുന്നില്ല? നേരത്തെ ഫോൺ ചെയ്ത ചന്ദ്രൻ ചോദിച്ചില്ലേ, ഇത് ഈ ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന രീതിയിൽ ആ വ്യവസ്ഥയിലുള്ളതാണോ പ്രവാസി? അകത്ത് തന്നെയല്ലേ സർ എല്ലാ ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെയും നിയമ സംവിധാനങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ട് തന്നെയല്ലേ ഇത്രയും കാലം പ്രവാസികൾ ജീവിച്ചത്? ഇവിടെ നിന്ന് കിട്ടുന്നത് മുഴുവൻ ഊറ്റിയെടുത്ത് സ്വന്തം ദേശത്തേക്ക് അയക്കുമ്പോൾ ഒരു രാജ്യം കൂടെ രക്ഷപ്പെടണം എന്ന് കരുതിയവരല്ലേ, എന്ന് ധരിച്ചവരല്ലേ സർ? സ്വന്തം പെരുവിരൽ തുമ്പ് നാട്ടിൽ നിർത്തിയിട്ടാണ് അവിടെ ഒരു മഴ പെയ്താൽ ഒരു കാറ്റടിച്ചാൽ എന്തുമാത്രം വ്യാകുലപ്പെടുന്നവരാണ് നമ്മൾ. നാട്ടിലെ ഏത് കാര്യത്തിലും ഈ മനുഷ്യർ
അധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ ഒരു പങ്കില്ലേ, നിഷേധിക്കാൻ കഴിയുമോ? ഇത്തരമൊരു ജനതയോട്, ഇത്തരമൊരു മനുഷ്യരോട്, ലക്ഷക്കണക്കിന് മനുഷ്യരോട് എന്തിന് ഈ ക്രൂരത ചെയ്യുന്നു? എന്തിന് യുദ്ധവിരുദ്ധമായ നടപടി എടുക്കുന്നു? എന്തുകൊണ്ട് ഈ ബന്ദ് മിഷൻ മനുഷ്യരെ കൊണ്ടുപോകാൻ കഴിയുന്ന ആയിരക്കണക്കിന് കണികൾ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ ഫോൺ കോൾ എടുത്ത നിങ്ങൾക്കറിയാം, നിരവധി ക്യാൻസർ രോഗികൾ, ആവശ്യമുള്ളവർ, ഓപ്പറേഷൻ ചെയ്തവർക്ക് തന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെ ഓപ്പറേഷൻ ചെയ്യേണ്ടവർ, ഇങ്ങനെ തീരാ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരോട് ഒരു ഭരണകൂടം ചെയ്യേണ്ടത്, ഒരു ഏകാധിപത്യ ഭരണകൂടമൊന്നും അല്ല കേട്ടോ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ആത്മാഭിമാനത്തോടെ നാം പേർത്തും പേർത്തും പറഞ്ഞിരുന്ന ഒരു രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾ. ഞാൻ ബഹുമാനപ്പെട്ട ദുർഗാദാസനോട് പറയട്ടെ, നാമൊക്കെ ഈ കക്ഷി അങ്ങേ ഗൾഫ് രാജ്യത്ത് ഇതൊക്കെ അങ്ങയുടെ കണ്ണിൻ്റെ വിരിയത്തിൻ്റെ താഴത്ത് നിൽക്കുമ്പോഴും അങ്ങ് തെറ്റായ മെസ്സേജ് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇപ്പോഴും നോർക്കയെ കുറ്റം പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞത് ഖത്തറിന്റെ എന്റെ അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞു ഖത്തറിനകത്ത് ഒരു ഗർഭിണികളോ അങ്ങനെ ക്യൂ നിന്നിട്ടില്ല, ഖത്തറില് ടിക്കറ്റുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എല്ലാവരും കൃത്യമായിട്ട് പോകുന്നു. ഇപ്പൊ ലിസ്റ്റിലുള്ള ഭൂരിപക്ഷം പേരും ജോലി വിസ, അതായത് ഇവിടെ ടൂറിസ്റ്റ് വിസയ്ക്ക് വന്നിട്ടുള്ള ധാരാളം പേരാണ് ഇവിടെ ഉള്ളത്. അവർക്കാണ് അടുത്ത തയ്യാറെടുപ്പ്. ഇപ്പൊ ഏതാണ്ട് 12 കമ്പനികളുടെ ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ വിട്ടു തുടങ്ങി. ദുർഗാദാസ് സാർ, ദുർഗാദാസ് സാർ വളരെ സങ്കടത്തോടെ പറയട്ടെ, ഇന്നും എനിക്ക് ഖത്തറിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്, ബഷീറിന്റെ പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഞങ്ങൾ കയറ്റി അയക്കണോ എന്ന്. ഞാൻ ദുർഗാദാസ് സാറിന്റെ നമ്പർ കൊടുക്കാം അവർക്ക്. പക്ഷേ അവർക്ക് എന്റെ നമ്പർ കൊടുക്ക, അവർക്ക് ഉടനെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ശ്രീ ബഷീർ, നമ്മൾ അങ്ങനെ ഒരു പൊതുവായ കാര്യമാണ് അങ്ങ് പറഞ്ഞു ഇരുന്നുകൊണ്ടിരുന്നത്. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായിരുന്ന ഒരു രാജ്യം ആയ ഒരു രാജ്യത്ത് അതിൻ്റെ പൗരന്മാർ ആ പാസ്പോർട്ട് അഭിമാനത്തോടുകൂടെ നെഞ്ചിലേറ്റിക്കൊണ്ട് ജീവനോപാധി തേടി ജനിച്ച് വീണ നാട്ടിൽ ജീവിക്കാൻ മാർഗമില്ലാത്തവർ, ഭിക്ഷാന്തേകികളെ പോലെ മറ്റുള്ള രാജ്യത്ത് ജീവിക്കാനായി ഭക്ഷണത്തിനായി ജോലി തേടി വന്ന്, ആ ജോലി ചെയ്തുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ജനിച്ചു വീണ നാടിൻ്റെ സമ്പൽഘടനയുടെ നട്ടെല്ലായി വളരുകയും ആ നാട്ടിൽ എന്ത് പ്രശ്നം, അങ്ങ് പറഞ്ഞതുപോലെ എന്ത് പ്രശ്നമുണ്ടായാലും അത് സ്വന്തം പ്രശ്നമെന്നുള്ള നിലയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു ജനതയെ ജനാധിപത്യത്തിൻ്റെ ഒരംശത്തിൽ പോലും നമുക്ക് പങ്കില്ല എന്ന് മാത്രമല്ല, ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേറിയവർ, ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിലേറി ശമ്പളം വാങ്ങിക്കുന്നവർ, അവർ നിയമപരമായി ബാധ്യസ്ഥരാണ് പൗരന്മാരെ കാത്തു സൂക്ഷിക്കുവാൻ. ആ കടമയവർ ചെയ്യുന്നില്ലെങ്കിൽ അവർക്കെതിരെ മറ്റൊരു തരത്തിൽ പോലും നീങ്ങുവാനുള്ള നിയമസഹായം, നിയമ അവകാശം നൽകുന്ന രാജ്യത്തിൻ്റെ പൗരന്മാരാണ് നമ്മളൊക്കെ, അല്ലേ? 10,000, 10,000, 100,000 ഒക്കെ ശമ്പളം വാങ്ങിക്കുന്നവർ, ഇവരൊക്കെ വാങ്ങിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ അംശങ്ങളാണ്. അങ്ങനെ ആ നികുതി പണം വാങ്ങിക്കുന്നവർ പ്രവാസി മലയാളിയോടൊന്നല്ല, പുറത്ത് ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരോട് നീതി കാണിക്കേണ്ടതല്ലേ ശ്രീ അസീസ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം 1947 സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇത് ആദ്യത്തെ ഒരു പ്രതിസന്ധിയല്ല. പ്രവാസി ഇന്ത്യക്കാർ മുമ്പ് ഓഡിയോ കേൾക്കത്തില്ല, പാനലിസ്റ്റുകൾക്ക് അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാമോ? ഇല്ല, കട്ടായി പോകുന്നു. കട്ടായി പോവുകയാണ്. ഞാന് ശ്രീ മൻസൂറിലേക്ക് എത്തുകയാണ്. ശ്രീ മൻസൂർ, ഞാൻ വരാം. ദുർഗാദാസ് ഞാൻ വരാം. നമ്മൾ നാട്ടിലെ ചർച്ചയല്ല, നമുക്കൊരു ഇടയ്ക്ക് കയറി പറയണം. ഞാൻ വിളിക്കാം, ഞാൻ സമയം തരാം, ക്ഷമിച്ചോട്ട്. അതായത് മറുപടി അവസരം തരാം. മറുപടി നിങ്ങൾ ഓൺ ദ സ്പോട്ട് കൊടുത്താൽ നിങ്ങൾ അത് വഴക്കിലേ എത്തുവോ? ഞാൻ അടുത്താളി പോയിട്ട് വരാം, സ്വല്പം സമാധാനിക്കൂ. മറുപടി ടിറ്റ് ഫോർ ടാറ്റ് മറുപടി അല്ല, അത് യുക്തിപരമായ മറുപടി ഒന്നും ആവശ്യമില്ല നമുക്ക് ഇവിടെ ആർക്കും. എല്ലാ പ്രവാസികൾക്കും കൃത്യമായ കാര്യങ്ങൾ അറിയാം. മറുപടി കൊടുത്ത് ഇല്ല, ദുർഗാദാസ്, നമ്മൾ മറുപടി കൊടുത്ത് ഒരു മറുപടിക്കും ഒരു സത്യത്തെ മറച്ചു വെക്കാൻ കഴിയില്ല. ശ്രീ മൻസൂർ, പറയാം.
വരട്ടെ, മൂന്നാമതും വരട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അധികാരത്തിൽ വന്നാൽ മാത്രം പോരാ, ആരും ഞങ്ങളെ പോലുള്ളവരും ഇന്ത്യൻ പൗരന്മാരാണ്, ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരും ഇന്ത്യൻ പൗരന്മാരാണ്. ശ്രീ മൻസൂർ പള്ളൂർ, ഞാൻ വരാം. ദുർഗദാസ് ഞാൻ എത്താം. ശ്രീ മൻസൂർ പള്ളൂർ, നിങ്ങളുടെ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ജനാധിപത്യ പ്രക്രിയയിൽ ഒരവകാശവുമില്ലാത്ത, ആർക്കും വേണ്ടാത്ത ഒരു വിഭാഗമായി ലക്ഷക്കണക്കിന് 35 ലക്ഷം ഗൾഫ് മലയാളികൾ മാറിയത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലൂടെ നാം കടന്നു പോകുന്നത്, സൗദി മലയാളികൾ കടന്നു പോകുന്നത്? അങ്ങനെ തോന്നിപ്പോകുന്നു ഇപ്പോഴത്തെ നമ്മുടെ ദയനീയമായ അവസ്ഥ കാണുമ്പോൾ. കാരണം ഞാൻ നമ്മൾ നേരത്തെ ഇവിടെ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, നമുക്ക് വേണ്ടി ഏർപ്പെടുത്തിയ വന്ദേ ഭാരത് മിഷന്റെ ചാർജ് പോലും ഇരട്ടിയായി വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? അതൊക്കെ പോട്ടെ, നേരത്തെ അസീസുമായി പറഞ്ഞു വെച്ചിരുന്നത് എന്താണെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, കുവൈത്ത് യുദ്ധകാലത്ത് ഇതുപോലെ പ്രതിസന്ധി ഉണ്ടായിരുന്നപ്പോൾ അവിടെ നിന്ന് ഒരു വലിയ ഇവാക്വേഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലേക്ക് ഒഴിപ്പിച്ചു കൊണ്ടുവന്നു. അന്ന് സൗജന്യമായി കൊണ്ടുവന്ന ആളുകളുടെ എണ്ണം പരിമിതമായിരുന്നു എന്ന് പറയുമായിരിക്കാം. പക്ഷെ നമ്മൾ ഇന്ന് സൗജന്യമല്ല, നമ്മൾ കാശ് കൊടുക്കാൻ തയ്യാറാണ്. ആ കാശ് കൊടുക്കുന്ന കാര്യത്തിലെങ്കിലും ഒരു കനിവ് അനുവദിച്ചുകൂടെ? അതുപോലെ തന്നെ എന്തുകൊണ്ട് ആവശ്യമായത്ര വിമാനങ്ങൾ തയ്യാർ ചെയ്യുന്നതിൽ വിമുഖത കാണിക്കുന്നു? ഇതൊക്കെയാണ് നമ്മുടെ ന്യായമായ സംശയങ്ങൾ. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഈ അവസരത്തിൽ നമുക്ക് വേണ്ടത് ഈ പറയുന്ന ആളുകളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള സംവിധാനങ്ങൾ, ന്യായമായ ചാർജ് ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ ശ്രീ മൻസൂർ, എനിക്കിവിടെ എൻ ടി വിക്ക് ഞങ്ങളുടെ കൃത്യമായ ധാരണകളും ഞങ്ങളുടെ കൃത്യമായ വിഷയങ്ങളും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഒരു റീപാട്രിയേഷനിൽ എന്തിന് പൈസ, എന്തിന് ടിക്കറ്റ്? ലോകത്തിലെവിടെയെങ്കിലും ശ്രീ ബഷീർ തിക്കോടി, ശ്രീ ഷറഫുദ്ദീൻ, ശ്രീ ജാബിർ, ശ്രീ അസീസ്, ശ്രീ ദുർഗാദാസ്, നിങ്ങൾ എവിടെയെങ്കിലും ലോക ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഏടുകളിൽ, ഈവൻ കറുത്ത അധ്യായങ്ങളിലെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ഏതെങ്കിലും റിപ്പാട്രിയേഷന്? ക്യാഷ് ഉണ്ടെങ്കിൽ പോരെ, ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ജന്മസ്ഥലത്ത് കൊണ്ടുപോകുമെന്ന് പറയുന്ന ഒരു ദേശീയ എയർലൈനെ പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ശ്രീ ബഷീർ, ഗൾഫ് യുദ്ധ ഞാനിത് അനുഭവിച്ച ഒരാളാണ്. ഞാൻ അതിൽ അനുഭവം 90-ൽ ഞാൻ ഗൾഫിലായിരുന്നു, കുവൈറ്റ്. ഞാൻ അന്ന് നായനാറിലെ മുഖ്യമന്ത്രി ബോംബെക്ക് വരെ ഫ്രീ ടിക്കറ്റ് തന്നു. ബോംബെയിൽ നിന്നൊരു കെ എസ് ആർ ടി സി ബസ്സിൽ നായനാർ എന്നെ വിളിച്ചു. ഞാൻ അനുഭവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടാം, ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാം യുദ്ധമുഖമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് സത്യം. ദുർഗാദാസ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് അത്തരമൊരു വിശാലമായ ഹൃദയമില്ല സർ എന്നതാണ് യഥാർത്ഥ ഒരു കാരണം. അങ്ങ് മോദി രണ്ടാം വന്നു, ഇനി മൂന്നാം പ്രാവശ്യം വരാൻ പോകുന്നു, അതൊക്കെ അങ്ങയുടെ രാഷ്ട്രീയമാണ്, അതൊക്കെ അവിടെ വെച്ചേക്കൂ സർ. ഞങ്ങളൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. ആരും ഭരിക്കട്ടെ, ആരാക്കുന്നവർ അവരുടെ ഭാഗത്തു നിന്ന് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ ഒരു നിലപാട് എടുക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഏറ്റവും ദുർഗാദാസിനോട് ലളിതമായ ഒരു ചോദ്യം, ഇന്ദൗരന്മാരാണ് എന്ന് കോൺഗ്രസ്സോടെ അംഗീകരിക്കാനാറുണ്ടോ? അങ്ങനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പൗരനും കിട്ടേണ്ടുന്ന തുല്യത ആണല്ലോ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത ഒരു വലിയ എന്ന് പറയുന്നത്. ഒരു മറ്റൊരു ദേശത്ത് ചെന്ന് അധിക്കുന്ന മനുഷ്യരോട് കാണിക്കാത്ത തുല്യത, അത് യഥാർത്ഥത്തിൽ ഭരണഘടന വിരുദ്ധമാണ് സർ. ഇതാണ് നമുക്ക് ഒച്ച വെച്ച് പറയുന്നത്. അപ്പോഴാണ് കക്ഷിരാടിന്റെ ഇടുങ്ങിയ ഇടങ്ങളിലേക്കൊക്കെ നമുക്ക് വലിയ അർത്ഥത്തിൽ ചെറുതായി പോകുന്നത്. നാം വലിയ അർത്ഥത്തോടെ, വലിയ ശബ്ദത്തോടെ ഭരണ സംവിധാനത്തോടും ഭരണകർത്താക്കളോടും പറയേണ്ടത് എല്ലാ മനുഷ്യർക്കും തുല്യതയോടെ നീതി കിട്ടണം, മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ നയ നിലപാടുകൾ സൃഷ്ടിക്കപ്പെടണം. ദുരിതമനുഭവിക്കുന്ന നീതിയുണ്ട് ശ്രീ ബഷീർ. ചില മനുഷ്യർക്ക് കൂടുതൽ നീതി, അത് തന്നെയാണ്. എല്ലാ മനുഷ്യർക്കും തുല്യനീതി, ചില മനുഷ്യർക്ക് കൂടുതൽ നീതി. എനിക്കൊരു കോൾ ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. ഹലോ, ഹലോ, നമസ്കാരം. നമസ്കാരം, പറയൂ. ഞാൻ ഇവിടെ നിന്നാണ്, ദുബായിൽ നിന്ന്. പറഞ്ഞിട്ട് ഇവിടെ 3 മാസമായി ഞങ്ങൾ ഇവിടെ ഈ ജോലിയിലാണ്ടും എംബസിലും ഇരിക്കുന്ന ആൾക്കാർ. ഒരു ആൾക്കാർ ഒരു പേരിനൊരു മിസ് കോൾ അടിച്ചിട്ട് അവർ ഇന്നുവരെ വിളിച്ചിട്ടില്ലേ എംബസി കോൺസുലേറ്റിൽ നിന്ന്. കോൺസുലേറ്റ് ചെന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അവിടെ ഒരു കച്ചറ പോലത്തെ ബോക്സ് ഇട്ടുണ്ട്, അതിൽ എഴുതി കൊടുക്കാൻ പറയും, പേര് എഴുതിയിട്ട് പോകാൻ പറയും. 3 മാസത്തോളം ഇങ്ങനെ ഇരിക്കുന്നു. ഈ മാസത്തിൽ കഴിഞ്ഞാൽ എല്ലാവർക്കും ഇല്ല, ഞങ്ങൾ അതിനായിട്ട് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. ഈ ചർച്ച കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ലേ?
എന്തോരം ആൾക്കാരുണ്ട് പാവങ്ങള്. ചർച്ച കൊണ്ട് എന്താ പേരെന്താ പറഞ്ഞ അങ്ങയുടെ? എന്റെ പേര് മുരുകൻ. മുരുകൻ മുരുകൻ ചർച്ച തീർച്ചയായിട്ടും എത്തുന്നിടത്ത് എത്തുന്നുണ്ടോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുകയാണ്. നിങ്ങളുടെ വിഷയമാണ്, നിങ്ങളുടെ വികാരമാണ്. അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇന്നലെയൊക്കെ കേരളത്തിൽ നിന്നുള്ളവരുണ്ടായിരുന്നു. ഞങ്ങൾ ചോദിക്കുന്നത് അവരോടും ഇവിടെ ഇരിക്കുന്ന കേരളത്തിലെ ഓരോ ഇന്ത്യയിലെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളൊക്കെ തന്നെയാണ് അവർ ഓരോരുത്തരും. മുരുകൻ തീർച്ചയായിട്ടും മുരുകൻ തീർച്ചയായിട്ടും മനസ്സിലായി. അങ്ങക്ക് ഫുഡും മറ്റ് മരുന്നുകൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ദയവേത് ഞങ്ങളുടെ ദയവേത് ഞങ്ങളുടെ ഹെൽപ്പ് ലൈനിൽ വിളിക്കണം. മറ്റു കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഈ ചർച്ച തുടരും. ഇത് നിരന്തരം ആവർത്തന വെച്ചോളൂ, ടെലിഫോൺ വെച്ചോളൂ. താങ്ക് യു. ആവർത്തന വിരസമാണെന്ന് പ്രേക്ഷകർക്ക് തോന്നാം, കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഒരു കാര്യം മാത്രമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. ശ്രീ ബഷീർ പറഞ്ഞത് തുല്യനീതി പ്രവാസികൾക്കും വേണം. ശ്രീ ഷറഫുദ്ദീൻ, നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, കെ എം സി സിയുടെ കുവൈറ്റ് പ്രസിഡന്റാണ്. ഞാൻ ദുർഗത സെത്തം, കെ എം സി സിയുടെ കുവൈറ്റ് കുവൈറ്റിലുള്ള കെ എം സി സിയുടെ പ്രസിഡന്റാണ്. കേൾക്കാമല്ലോ അങ്ങേക്ക്. ഓക്കെ, അങ്ങക്ക് തോന്നുന്നുണ്ടോ ഈ ഹൃദയമില്ലാത്ത ഹൃദയപക്ഷത്ത് നിൽക്കാത്ത ആൾക്കാരാണ് ഈ ഭരണകർത്താക്കളെന്ന്? അങ്ങനെ ഒരു അല്പം മനുഷ്യത്വ കുറവ് കൊണ്ടാണ് തുല്യനീതിക്ക് അർഹരായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള മലയാളികൾ ഗൾഫിലുള്ളവർക്ക് ആ തുല്യനീതി നിഷേധിക്കപ്പെടുന്നത് എന്ന് കെ എം സി സിക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കാരണം തുല്യനീതി പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇപ്പൊ പറഞ്ഞല്ലോ എന്തൊക്കെ ആനുകൂല്യം കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു സുഹൃത്ത് ഒരു മീഡിയയിൽ ചർച്ചയിൽ പറയുന്നത് ഇന്ത്യ ഗവൺമെന്റ് മോഡി സർക്കാർ എന്തോ തന്നു. ഞങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ട് പോലുമില്ല. മാത്രവുമല്ല എന്ത് തന്നു എന്നാ പറയുന്നത്, ഞങ്ങളെടുത്ത് ഇത്രയും വലിയ തുക ഈടാക്കി 10,000-20,000 രൂപ ടിക്കറ്റിന് ഈടാക്കിയിട്ട് അതും എന്താണ് ഡൽഹിയിൽ നിന്ന് വരുന്ന ലിസ്റ്റ്, മന്ത്രിമാരുടെ ലിസ്റ്റ്, അവരുടെ ലിസ്റ്റ് പ്രകാരം അർഹരായവരെ ഇവിടെ ഇട്ടുകൊണ്ട് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള സാധാരണ ഹെൽത്തി ആയിട്ടുള്ള ആളുകൾ ബൈക്കിൽ കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു തവണ ഞാൻ എയർപോർട്ടിലുള്ളപ്പം എന്നെ കവർ ചെയ്ത് ആ ബൈക്കിൽ അയാൾ പോയി തിരിച്ചുപോയി. ഞാൻ എംബസി ഉദ്യോഗസ്ഥരോടൊപ്പം അവിടെ ഉണ്ട്, ഞാൻ അവരോട് കയർക്കുകയായിരുന്നു. ആ സമയത്ത് അവർ തിരിച്ചു പോയിട്ട് പിറ്റത്തെ വീക്കിൽ ഇവരോട് റെക്കമെൻഡ് വഴി പോകാം. ഞങ്ങൾക്കിപ്പോ ഇത് ഓരോരുത്തരും ഗേറ്റിൽ പോയി തടഞ്ഞു വെക്കാൻ സാധിക്കും. ഇതൊക്കെ സുതാര്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണ്ടേ? ഇത് മെറിറ്റിൽ മാത്രമുള്ളത്, ഇത് ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റ് ആയിട്ട് പോലും ഞങ്ങൾ മെറിറ്റിലാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ കെ എം സി സി ചാർട്ടർ ചെയ്യുന്ന ഫ്ലൈറ്റിൽ ഞങ്ങളെ പ്രവർത്തകർക്കല്ല, എന്റെ ഫാമിലിയിൽ ഞാൻ ആദ്യം വിടൂല. ഞങ്ങൾ മെറിറ്റിൽ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ, മെറിറ്റിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ നേരത്തെ ചോദിച്ച ഒരു ഇതിലൊരു ക്വസ്റ്റ്യൻ ഇത് ആൻസർ ഉണ്ട്. അത് ഇന്ത്യക്ക് നമ്മുടെ ഗവൺമെന്റിനും കൂടിയും ശരിക്കും ഒരു പ്രചോദനമാവേണ്ടതാണ്. കാരണം കുവൈത്തില് ടോട്ടല് 34,432 പേർക്ക് കോവിഡ് ബാധിച്ചതിൽ 24,137 പേര് രോഗവിമുക്തി നേടിയിട്ടുണ്ട്, രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ നിങ്ങൾ നേരത്തെ അതുകൊണ്ട് ഇനി 10,000 ചിലരെ ബാക്കിയുള്ളൂ. ഇപ്പൊ ഇന്നലെ ടോട്ടല് 39 മലയാളികൾ, ഞാൻ ഒഫീഷ്യൽ ഇവിടുത്തെ കണക്ക് പ്രകാരം 39 മലയാളികളാണ് ടോട്ടൽ. കുവൈത്തിലുള്ള ടോട്ടൽ മരണം 279, അതിൽ 39 മലയാളികൾ മാത്രം. അതുപോലെ ഐ സിയുല് 184 പേരാണുള്ളത്. നേരത്തെ നിങ്ങൾ ചോദിച്ചിരുന്നു, ഞാൻ അതിന്റെ കറക്റ്റ് ഡാറ്റയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പൊ ഇത് ഇത്രയാണ് ഇതുള്ളത്. അതിൽ ഇന്നുള്ളത് 609-ൽ 106 ഇന്ത്യക്കാരെ ഉള്ളൂ. സാധാരണ 609 വരുമ്പോ 200 വരാറുണ്ടായിരുന്നു. അപ്പൊ താരതമ്യേനെ കുറഞ്ഞു വരുന്നുണ്ട്. കാരണം ടോട്ടലി ഒരു സ്പ്രെഡ് ആയിട്ടുണ്ട്. കോവിഡ് അത്ര വലിയൊരു മഹാമാരിയായിട്ട് ഇപ്പൊ തോന്നുന്നില്ല ആളുകൾക്ക്. എനിക്കൊന്നും അതിന്റെ വലിയൊരു എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പോസിറ്റീവ് ആയിരുന്നെങ്കിലും ഞാൻ പറയുന്നത് അത്രയും വലിയൊരു സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത്രയും കൂടി എന്ത് ചെയ്യണം, അലർട്ട് ആവേണ്ടതുണ്ട്. വെറുതെ ടി വിക്ക് മുന്നിൽ നിന്നുകൊണ്ട് പ്രൈം മിനിസ്റ്റർ കുറെ പ്രസംഗിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. പ്രാക്ടിക്കലി പാവപ്പെട്ടവരായിട്ടുള്ള നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള ഒരുപാട് ഇത് ടി വിയിലൊക്കെ കാണുമ്പോൾ ലജ്ജ തോന്നാണ്, നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ കാണുമ്പോൾ. എന്നിട്ട് പറയണം മോഡി ചെയ്തു എന്ത് ചെയ്തു എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, അല്ല ഒരൊറ്റ കാര്യം കൂടി, ഫ്ലൈറ്റിന് നിങ്ങള് ഒരു സബ്സിഡി കൊടുത്തിരുന്നെങ്കിൽ, ഞങ്ങൾ ചാർട്ടർ ചെയ്യുന്ന ഒരു സർചാർജ് കുറച്ചിരുന്നെങ്കിൽ, കെ എം സി സി കാരെന്ന് പറഞ്ഞാലും ഇവിടെ പാവപ്പെട്ട സാധാരണക്കാരൻ ഞങ്ങൾ ഇവിടെ എല്ലാവർക്കുമാണ്. ഇപ്പൊ ഞങ്ങൾ കുവൈത്ത് കെ എം സി സി മെഡിസിൻ കൊണ്ടുവരുന്നുണ്ട്, എല്ലാ മലയാളികൾക്കുമാണ്. ഒരു
KMCCക്കാരനോ ഒരു ലീഗുകാരനോ ഒരു BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ മാർക്സിസ്റ്റുകാരനോ അല്ല, എല്ലാവർക്കുമാണ് ഞങ്ങൾ മെഡിസിൻ ചോദിക്കുന്നവർക്ക് മുഴുവൻ നാട്ടിൽ നിന്ന് മെഡിസിൻ എത്തിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ വിഷയം ഒരു സംഘടന എന്ത് ചെയ്യുന്നു മാത്രമല്ല, ശ്രീ PM ജാബർ ഇവിടെ ഞാൻ വരാം. ശ്രീ PM ജാബർ ഇവിടെ ഉയർന്നു കേട്ടത്, ഞാൻ ഇപ്പം ഈ PM ജാബറിനോട് എന്തെങ്കിലും ദുർഗാദാസിനെ പറ്റി പറയാൻ കാണുമോ, അത് ഒന്നിച്ച് മറുപടി പറയാനായിട്ടാണ് ഞാൻ എല്ലാവരുടെയും കാര്യങ്ങളിലേക്ക് ശ്രീ PM ജാബർ, കേരള ഗവൺമെന്റ് ക്വാറന്റൈൻ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനകത്ത് വല്ലാതെ പരാജയപ്പെട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഫ്ലൈറ്റ് അയക്കാഞ്ഞത് എന്നുള്ള വിമർശനം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന, ശ്രീ ബഷീർ ചോദിച്ച മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് മനുഷ്യത്വപരമായി തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ ഈ ഭരണകർത്താക്കളൊക്കെ പരാജയപ്പെട്ടോ? അത് ജനാധിപത്യ പ്രക്രിയയിൽ പ്രവാസി മലയാളികൾക്ക് വലിയ പങ്കാളിത്തം ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ? ഇതില് ആദ്യം വിളിച്ച കോളർ പറഞ്ഞത് പോലും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഞാൻ പറഞ്ഞതാണ് കൃത്യമായ രാഷ്ട്രീയമുള്ളത് തന്നെയാണ് ഈ വിഷയം. കേരള സർക്കാർ ആരുടെ കാര്യത്തിലാണ് ക്വാറന്റൈൻ ഒരുക്കാതിരുന്നതെന്ന് ആരും ചൂണ്ടിക്കാണിക്കണം. ഒരാൾക്ക് പോലും ക്വാറന്റൈൻ നിഷേധിച്ചിട്ടില്ല, ഒരാളുടെ പോലും ചാർജ് ചെയ്തിട്ടില്ല. ഈ പറയുന്നതല്ലാതെ ഒരാൾ പോലും അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടില്ല, ഒരാരോപണം ഉന്നയിച്ചിട്ടില്ല. എനിക്ക് ക്വാറന്റൈൻ കിട്ടിയില്ല, എന്നോട് ചാർജ് ചെയ്തു, ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. ആവശ്യമായിട്ടുള്ള ക്വാറന്റൈൻ സംവിധാനങ്ങൾ കേരള സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നാമത്തെ കാര്യം. ഇതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഇത് NDA പോളിസി പ്രോ മൈഗ്രന്റ്, ഒരു കാലത്തും പ്രോ മൈഗ്രന്റ് ആയിരുന്നില്ല NDA പോളിസി. അതിന് കാരണം സാമ്പത്തിക കാരണങ്ങൾ ഉണ്ടായേക്കാം. ഇവിടെ വിദേശത്തൊക്കെ ചെന്ന് ഹൗഡി മോഡിയൊക്കെ സംഘടിപ്പിക്കുന്നതിൽ കവിഞ്ഞ ഒരു ഇതും തന്നെ ഉണ്ടായിട്ടില്ല. ചരിത്രപരമായിട്ട് നോക്കുമ്പോഴും NDA എല്ലാ കാലത്തും ആകെ എടുത്തു പറയാവുന്നത് വാജ്പേയിന്റെ സമയത്ത് ഉണ്ടായിട്ടില്ല, ഇതിനെക്കുറിച്ച് പഠിക്കാൻ വന്നിട്ടുള്ളതാണ്. അത് അന്ന് NDA ആയിരുന്നില്ല. NDAക്ക് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മൈഗ്രേഷൻ പോളിസി, പ്രോ മൈഗ്രേഷൻ പോളിസി ആയിരുന്നില്ല NDAയുടേത്. കാരണം ഈ ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ കൺവെൻഷൻസും പറയുന്നത് ഇത്തരം ഘട്ടങ്ങളിൽ പെട്ടുപോകുന്ന തങ്ങളുടെ രാജ്യക്കാരെ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം അതാത് രാജ്യങ്ങൾക്കാണെന്നാണ്. അതിപ്പം 90 UN കൺവെൻഷൻ ഓൺ മൈഗ്രേഷൻ മൈഗ്രന്റ് വർക്കേഴ്സ് ആൻഡ് ഫാമിലീസ് ആയാലും, ഇപ്പോൾ നമ്മൾ ഒപ്പിട്ടിരിക്കുന്ന 2018 ഗ്ലോബൽ കോമ്പാക്ട് ഓൺ മൈഗ്രേഷൻ ആയിക്കഴിഞ്ഞാലൊക്കെ ഇത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. ഇതിലൊന്നും ഇന്ത്യ ഒപ്പിട്ടില്ല എന്നുള്ള കാര്യം എന്തിനായാലും ഇന്ത്യ കൊണ്ടുപോകാൻ വേണ്ടി ബാധ്യസ്ഥരാണ്, ഓരോ രാജ്യവും ബാധ്യസ്ഥരാണ്. അത് ചെയ്യാതിരിക്കുന്നത് കാരണം ഒരു പ്രോ മൈഗ്രന്റ് പോളിസി ഇവർക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇത് പറയുമ്പോഴാണ് വീണ്ടും ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ ഒരു സംവിധാനം ഒരുക്കാത്തത്. കാരണം ജനങ്ങളോട് എന്തെങ്കിലും അനുകമ്പ ഉണ്ടാകണം, വിദേശത്തുള്ളവരെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ വോട്ട് ബാങ്കൊക്കെ മറ്റ് ഭാഗങ്ങളാണ്, അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. എന്ത് സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്? ഷറഫുദ്ദീൻ സാഹിബ് ചോദിച്ച പോലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ ഈ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടെന്നോ മറ്റൊന്നും ഒന്നും എടുക്കണ്ട, ഏറ്റവും ചുരുങ്ങിയ ഒരു സബ്സിഡി തന്നോ, വിമാനങ്ങൾ ഇട്ടോ, ആവശ്യമായ വിമാനങ്ങൾ ഇട്ടോ. ഇങ്ങനെ എന്തുകൊണ്ട് വിമാനങ്ങൾ ഇടുന്നില്ല? എയർ ഇന്ത്യക്ക് ഇതിനുള്ള സംവിധാനങ്ങൾ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് മറ്റു സർവീസുകൾ ഉപയോഗിക്കില്ല? ഇപ്പൊ വന്നിരിക്കുന്നതിൽ ഒരു ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് ഇട്ട് ഒമാൻ സംബന്ധിച്ചാണ് ഇന്ത്യയുടെ. എന്തുകൊണ്ട് മറ്റു പ്രൈവറ്റ് എയർലൈൻസിനെ സംബന്ധിക്കുന്നില്ല? എന്തിനു ചാർട്ടേഡിന് പോകണം ഈ വിമാനം? ഇത്രയും വിമാനങ്ങൾക്ക് പോകാനുള്ള സംവിധാനം എന്തിനു ചാർട്ടേഡിന് പോകണം? എന്റെ ചോദ്യം അതാണ്. അപ്പൊ ഇത്രയും ചാർട്ടേഡ് ഇത്രയും സംവിധാനങ്ങൾ ഒരുക്കാതെ വെറുതെ കുറ്റം പറയേണ്ട കാര്യമില്ല. കേരള ഗവൺമെന്റ് എന്ത് സൗകര്യമാണ് ഒരുക്കാതിരുന്നതെന്ന് കൂടി പറയണം. ദുർഗാദാസ് നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും കത്തറിലായപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ നമ്മൾ അറിയേണ്ട, നമ്മൾ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് താൽക്കാലിക രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്തേക്ക് പ്രവാസികൾ പൊതുവിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയില്ല. ശ്രീ PM ജാബറും ശ്രീ തിക്കോടിയും പറഞ്ഞതുപോലെ തന്നെ, അതുപോലെ മൻസൂറും പറഞ്ഞതുപോലെ തന്നെ, ഇത് കാലങ്ങളായി. ഇത് ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ നമ്മുടെ പാനൽ അറിയുന്ന അസീസ് ബായിക്കായിരിക്കും. എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിൻ്റെ ഓഡിയോ ക്ലിയർ അല്ല, അതുകൊണ്ട് തന്നെയാണ് എനിക്കറിയാം. അസീസ് ബായിക്കായിരിക്കും ഇവിടെ ഇത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ. പക്ഷേ ഇത് ഒരു കാലത്തും അർഹതപ്പെട്ട ഒരു പരിഗണനയും കിട്ടാത്ത ഒരു ജനസമൂഹം, അതോടൊപ്പം തന്നെ എന്നും ഒരു രാജ്യത്തിൻ്റെ ഒരു നാടിൻ്റെ ഉന്നതിക്ക് വേണ്ടി എത്ര ചെറിയ ജോലി ചെയ്യുന്നവനായിക്കോട്ടെ, എത്ര വലിയ ബിസിനസ് ചെയ്യുന്നവനായിക്കോട്ടെ, എന്തൊരു ഒരു ഇടിമിന്നൽ കേരളത്തിലുണ്ടായാൽ, ഇന്ത്യയിലുണ്ടായാൽ അതിനെ സഹായിക്കാൻ ആദ്യം പോകുന്നത് പ്രവാസിയാണ്. ഇന്ന് ഈ 35 ലക്ഷത്തോളം മലയാളികൾക്ക് ഇങ്ങനെ ഒരു വിഷമം വന്നപ്പോൾ എവിടെ മനുഷ്യത്വം മറന്നുപോയോ ഗവൺമെൻറ്, അവിടെ ഒരു പക്ഷെങ്കിൽ നമുക്ക് ജനാധിപത്യ പ്രക്രിയയിൽ പ്രാതിനിധ്യം ഇല്ലാത്തത് കൊണ്ടാണോ ശ്രീ ദുർഗാദാസ്? അത് വളരെ സത്യമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ നമുക്ക് പ്രാതിനിധ്യമല്ല. കാരണം നമുക്കിപ്പോൾ അറിയാം, നമ്മളെ ഇപ്പം ദുബായിലായാലും പുന്നക്കയാൽ മുഹമ്മദിയെ പോലെ
മുഹമ്മദ് അലി ഇൻകാസിന്റെ വലിയൊരു നേതാവാണെങ്കിൽ പോലും വലിയൊരു സാമൂഹ്യ പ്രവർത്തകനും അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റ് പാർട്ടികൾ നോക്കിയാലും ഇപ്പൊ ഖത്തറിൽ നോക്കിയാലും ഇവിടുത്തെ മുൻ ഇൻകാസ് പ്രസിഡന്റൊക്കെ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവർക്ക് നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്കൊരു ചിറ്റമ്മ നയമാണ്. ഏത് ഇപ്പൊ കോൺഗ്രസ് ആയാലോ കമ്മ്യൂണിസ്റ്റ് ആയാലോ മറ്റ് നമ്മൾ പറയുന്നത് ഏത് പാർട്ടിക്കാരായാലും പ്രവാസി ഒരു പ്രവാസിയായിട്ടാണ്. കേരളത്തിലെ അധികാരം ഇല്ലല്ലോ സാർ, എന്റെ പാർട്ടിക്ക് അധികാരം ഉണ്ടെങ്കിൽ പ്രവാസികൾക്ക് ഒരു പ്രാതിനിധ്യം തന്നെ കൊടുക്കും. നമ്മളത് ആലോചിക്കുന്നുണ്ട്. നമുക്ക് അധികാരമില്ല. അധികം താമസിക്കാതെ ദുർഗാദാസ് നമുക്ക് കേന്ദ്രത്തിൽ സ്ഥാനം പ്രതീക്ഷിക്കാം അല്ലേ? അതെ, ഏ ഐശ്വര്യമാണ് കാര്യം. എൻ ടി വി ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കാറുണ്ട്. കാര്യം 2014 ഈ എൻ ടി വിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും കോൺഗ്രസിന്റെ ലീഗിന്റെ ആളുകൾ എന്നെ വളരെയായിട്ട് പറഞ്ഞതാണ് മോദി വരാൻ പോകുള്ളാന്ന്. മോദി വന്നു ഇതിപ്പോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ പ്രവാസികളുടെ, നമ്മുടെ തിക്കോടി ചേട്ടൻ പറഞ്ഞു എന്ത് വളരെ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ എന്താ പറയാ പ്രവാസികൾ അവഗണിക്കുന്നു എന്നുള്ള ഒരു സംഭവം. അതുപോലെ തന്നെ നമ്മുടെ കറുപ്പുദീൻകായുടെ അനുഭവം കെ എം സി അദ്ദേഹം വലിയ വാചമടിക്കുന്ന അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മലപ്പുറത്ത് ഒരു ടി വി ഇല്ലാതെ ഒരു കുട്ടി മരിച്ചു ആത്മഹത്യ ചെയ്തു. അതാണ് അദ്ദേഹത്തിന്റെ വികസനം. മലപ്പുറം പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. മലപ്പുറമാണോ പാലക്കാടാണോ എന്നൊരു കൺഫ്യൂഷൻ ഇല്ലല്ലോ അല്ലേ? എനിക്കൊരു കൺഫ്യൂഷൻ ഇല്ല. എനിക്ക് അതെ. ഏ പിന്നെ സാർ ക്വാറന്റൈനിന്റെ കാര്യം പറയുന്നു. നമ്മുടെ ജാബിർഭായ് പറഞ്ഞു ക്വാറന്റൈൻ പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്വാറന്റൈനില് രണ്ടുപേർ ആത്മഹത്യ ചെയ്തു. ഇവരുടെ സർവീസുകാരനെ ആത്മഹത്യ ചെയ്തു രോഗികള്. ഇന്നത് ഒരു ഒരു രോഗി ഇറങ്ങി ഓടി കണ്ണൂരിലാണെന്ന് തോന്നുന്നു. ഇന്ന് ക്വാറന്റൈനിൽ നിന്ന് വീടിനെ സൈക്യം ചെയ്ത് ഓടി എന്ന് പറയുന്നത്. അപ്പം പ്രവാസികൾക്ക് ഇന്ന് സൗജന്യം കൊടുത്തിട്ടുള്ളത് വീട്ടില് അവരവരുടെ വീട്ടില് അവരവർക്ക് സൗജന്യമായ ക്വാറന്റൈൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ പിണറായി വിജയൻ ഇദ്ദേഹം മുഖ്യമന്ത്രി പ്രവാസികളോട് ചെയ്യുന്ന ഒരു സൗജന്യം. ദുർഗാദാസ് ഇതൊന്നും അല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ഇതൊന്നും അല്ലല്ലോ. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് പോയി. ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട് ദുർഗാദാസ്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വേദികളിൽ ഉയർത്തേണ്ട ഒരു വിഷയം, നിങ്ങൾക്ക് വേണ്ടി ഉയർത്തേണ്ട വിഷയം, ഞങ്ങൾക്ക് വേണ്ടിയല്ല. എന്തിന് ഞങ്ങൾ ടിക്കറ്റ് ഫെയർ കൊടുക്കണമെന്നുള്ള ഒരു ഒരു ക്വസ്റ്റ്യൻ അങ്ങ് ഉന്നയിക്കുമോ? വൈ ഷുഡ്, അതായത് റീപാർട്ടിയേഷന് എന്തുകൊണ്ട് ബി ജെ പി പുറത്തുള്ള ബി ജെ പി അംഗങ്ങൾ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവർ എന്തുകൊണ്ട് എയർ ഫെയർ കൊടുക്കണം എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉന്നയിക്കുമോ? എന്തിന് കൊടുക്കണം സാർ എയർ ഫെയർ? ഏത് പാവപ്പെട്ട ആൾക്ക് കൊടുക്കണം? എന്റെ ഖത്തറിൽ നമ്മുടെ ഇൻകാസിന്റെ ഒരു നേതാവ് തന്നെ മോഹൻസിംഗ് ഭായ്, അദ്ദേഹത്തിന് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? അദ്ദേഹത്തിന് സൗജന്യ ടിക്കറ്റ് കൊടുത്തിട്ട് എന്ത് ആവശ്യം? പല പല നേതാക്കൾ കയറിപ്പോകുന്നുണ്ട്, അവർക്ക് അതിന്റെ ഒരു ആവശ്യമില്ല. ഏതെങ്കിലും പാവപ്പെട്ട അർഹതയുള്ളവർക്ക് ആരാണ് തീരുമാനിക്കുന്നത് ദുർഗാദാസ്? ഞാൻ ഈ ചോദ്യം എനിക്ക് എനിക്ക് ആവർത്തന വിരസതയാണ് എനിക്ക്. അർഹതപ്പെട്ടവർക്കൊരു കൊടുക്കുന്നുണ്ട് എംബസിയിൽ. നമ്മൾ അപേക്ഷിച്ചു കഴിഞ്ഞാല് എനിക്ക് പോയിട്ടുണ്ട്. ഞാൻ എത്ര ആളുകൾക്ക് നസീർക്ക പേര് പറയണ്ട ദുർഗാദാസ്, പേര് പറയണ്ട. സ്വാഭാവികമായിട്ടും ദുർഗാദാസ്, എനിക്ക് ഖത്തർ നല്ല പരിചയമുള്ള സ്ഥലമാണ്. ഞാൻ 10 വർഷം ഉണ്ടായ സ്ഥലമാണ്. ഞാൻ നമ്പറുകളൊക്കെ ദുർഗാദാസിന് അയച്ചു തരും. കൊയിലാണ്ടിയിൽ അദ്ദേഹം ഞാൻ വഴിയിൽ കണ്ടതാണ്. അദ്ദേഹം വളരെ ക്ഷീണിതനായിട്ട് ഒരു 53-54 വയസ്സിൽ അദ്ദേഹത്തിന് സൗജന്യ ടിക്കറ്റിന് വേണ്ടി ഞാൻ ഒന്ന് അപേക്ഷ അവിടെ കൊടുക്കും. ഞാൻ പറഞ്ഞു അയാൾക്ക് അറിയത്തില്ല ഇതിനെപ്പറ്റി ഇങ്ങനെ കിട്ടുമോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ അപേക്ഷിക്കുക. അപ്പൊ ബാബുരാജ് സാറാണ് ഇവിടുത്തെ അതിന്റെ പ്രസിഡന്റ്. ബാബുരാജ് സാറാണ് ആയിക്കോട്ടെ. നിങ്ങൾ നിങ്ങൾ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾ മനുഷ്യത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നടത്തുക. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വേദികളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വേദികളിൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ രാഷ്ട്രീയമില്ലാതെ ഉയർത്താൻ ദുർഗാദാസിന് കേട്ട ശ്രീ മൻസൂർ, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി. ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി കുറേയേറെ ഓഡിയോ പ്രശ്നവും മറ്റുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. ശ്രീ മൻസൂർ, എന്താണ് നമ്മൾ എന്നും ഈ ചാർട്ടേഡ് ഫ്ലൈറ്റിനെ പറ്റി മാത്രം സംസാരിക്കുന്നിടത്തല്ലേ നമ്മുടെ ബലഹീനത? ഈ ചാർട്ടേഡ് ഫ്ലൈറ്റ് ഒന്നും നമ്മൾ തീർച്ചയായിട്ടും
ചാർട്ടർ ഫ്ലൈറ്റിന് മുമ്പേ നമുക്ക് അർഹതപ്പെട്ട ഫ്ലൈറ്റുകളെ പറ്റി അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്. കെ എം സി സി ചാർട്ടർ ഫ്ലൈറ്റ് ഒരിക്കലും നല്ലതാണ്. ഇവിടെ ഇപ്പോൾ ഓർമ്മ എന്ന് പറയുന്ന ഒരു സംഘടന ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ കണ്ടു, ഒരാളോടും ഒരു പൈസ വാങ്ങിക്കാതെ 180 പേരെ മലയാളികളെ അർഹതപ്പെട്ട 180 പേരെ അവർ നാട്ടിലേക്ക് വിടുന്നു. നല്ല കാര്യങ്ങളൊക്കെ തന്നെ, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ കേരള കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് ഇതൊരു എന്താ പറയുന്നത്, ഒരു മോട്ടിവേഷൻ ആവൂലേ? നമ്മളെ നോക്കണ്ട, എന്ത് വന്നാലും നമ്മളെ നമ്മൾ നോക്കിക്കോളുമെന്നുള്ള ചിന്തയിലേക്ക് അവർ പോവുകയല്ലേ? ഒരു വിഷയം കൂടി ഇവിടെ പറയാതെ നിർവാഹമില്ല. കാരണം ഈ കോവിഡ് പോലെ തന്നെ ഇപ്പോൾ ഇവിടെ മാനസികമായ പ്രതിസന്ധി അനുഭവിച്ച് ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഹൃദയാഘാതം മൂലമുള്ള മരണം ഈ അടുത്തിടെയായി കൂടിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസവും രണ്ട് മലയാളികൾ ഹൃദയാഘാതം മൂലം മരിച്ചു. ദിനേന എന്നോണം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത് നമ്മൾ കാണേണ്ടത്, ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ മാനസികമായ സംഘർഷം വളരെയേറെ ഉടലെടുത്തിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. അവർ ഇതുപോലെ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്. എത്രയും പെട്ടെന്ന് വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഇവിടെ നിന്ന് നാട്ടിലെത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയുമാണ് സർക്കാർ സംവിധാനം ചെയ്യേണ്ടത്. അതിൽ അർഹതപ്പെട്ടവരെ തികച്ചും ന്യായമായും സൗജന്യമായ രീതിയിൽ തന്നെ നാട്ടിലെത്തിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്. മൻസൂർ, 4 മാസമായി ജോലി ഇല്ലാതിരിക്കുന്ന ഒരാൾക്ക് ഇനിയും വേറെന്താ അർഹതയാണ് വേണ്ടത്? മാർച്ച് മാസം തൊട്ടല്ലേ ഫെബ്രുവരി മാസം മുതൽ ജോലി ഇല്ലാതിരിക്കുന്നവരാണ് ഈ അപ്ലൈ ചെയ്തിരിക്കുന്നവർ എല്ലാവരും തന്നെ. ഇനിയും അവരുടെ അർഹത എങ്ങനെയാണ് തെളിയിക്കുന്നത്? എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ തിരിച്ചു പോകാനായിട്ടുള്ളവരെ മുഴുവൻ റീപാട്രിയേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം, ഫ്രീ ആയി റീപാട്രിയേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം, അതെത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിനില്ലേ? കേന്ദ്ര ഗവൺമെന്റ് ഒന്നുമല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ടതാണ് കപ്പൽ ഏർപ്പാട് ചെയ്യാൻ പോകുന്നു എന്ന്. കപ്പൽ ഏർപ്പാട് ചെയ്യാൻ പോകുന്ന എത്ര അധികം പേരെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കും? എന്തുകൊണ്ട് അതിന് തയ്യാറാവുന്നില്ല? ഇപ്പോഴുള്ള ഒരു സാഹചര്യം അതുപോലെ ഒരു ഇടപെടൽ ആവശ്യമുള്ള സാഹചര്യമാണ്. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരം രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നത് തന്നെയാണ് ചോദ്യം. തീർച്ചയായിട്ടും ശ്രീ ഷറഫുദ്ദീൻ, നമുക്ക് കേരളത്തിൽ നിന്ന് ഒരു 20 MPമാരുണ്ട്, കേൾക്കാമല്ലോ അങ്ങേക്ക്. ഷറഫുദ്ദീൻ കേൾക്കാമോ? കേൾക്കാം. 20 MPമാരുണ്ട് നമുക്ക്, 20 MPമാരുണ്ട് കേരളത്തിൽ നിന്ന്. ഈ 20 MPമാരും രാജ്യസഭാ അംഗങ്ങളും ഒന്നിച്ചു നിന്ന് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ മേൽ ശക്തിയായ സമ്മർദ്ദം ചെലുത്തുമോ? ഇവിടെ അകപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ പ്രവാസികളെയും അടുത്ത 1 മാസത്തിനകം തിരിച്ചു കൊണ്ടുപോവുകയും അത് ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ MPമാരുടെ നേതൃത്വത്തിൽ നടത്തുമോ? പെട്ടെന്ന് പറയണം, സമയമില്ല, 10 സെക്കൻഡ്. തീർച്ചയായിട്ടും ഞങ്ങളെ MPമാരുടെ നേതൃത്വത്തിൽ ഇന്നും ഇന്നലെയും ഒക്കെ ഞങ്ങൾ ഇതിന്റെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും എന്തിനേറെ കുവൈത്തിൽ നിന്ന് എമർജൻസി സർട്ടിഫിക്കറ്റിന് 5 ദിനാറ് 1,150 രൂപ പാവപ്പെട്ട് ജോലിയില്ലാതെ കഷ്ടപ്പെട്ട് ഇവിടെ ഒഴിവാക്കി പോകുന്ന ആൾക്കാരുണ്ട്. ഗവൺമെന്റ് ഈടാക്കി. ഇത് ഒഴിവാക്കിയത് പാർലമെന്റ് മെമ്പറും കൂടി ആയിട്ടുള്ള ശ്രീ PK കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വം കൊടുത്ത് ലെറ്റർ കൊടുത്ത്. എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യം നിങ്ങൾക്ക് 10 സെക്കൻഡ്, 7 മണി കഴിഞ്ഞു. MPമാർ ചെയ്താൽ പറഞ്ഞേ. അല്ലെ, എനിക്കൊരു സാർ മാത്തുക്കുട്ടി സാർ ഒരു കാര്യം പറയാനുണ്ട്. എനിക്കിപ്പോ നരേന്ദ്രമോദി സർക്കാരിന്റെ വിജയം, നരേന്ദ്രമോദി സർക്കാരിന്റെ വിജയം എന്ന് പറഞ്ഞാല് ഇതാണ്. അതായത് എനിക്ക് അസഹിഷ്ണുതയുടെ നാടാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ പോകുന്നത്. ഒന്ന് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ചർച്ച, ഞാനിപ്പോ ഈ ചോദിച്ചത് ഞാൻ ഈ ചോദിച്ചതുപോലെ തന്നെ, ഏതെങ്കിലും കാരണത്താൽ നമ്മൾക്ക് ശക്തമായി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ കഴിയുമോ? ഇന്നത്തെ സാഹചര്യത്തിൽ ചാർട്ടേഡ് ഫ്ലൈറ്റുകളല്ല, ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ ഫ്ലൈറ്റുകളെയും മുഴുവൻ ആൾക്കാരെയും ഗവൺമെന്റ് ഫ്ലൈറ്റിൽ സൗജന്യമായി തിരിച്ചു കൊണ്ടുപോകണം എന്നൊരാവശ്യം നോർക്കയ്ക്ക് ഉന്നയിക്കാൻ കഴിയുമോ? പെട്ടെന്ന് പറയണം, എനിക്ക് 5 സെക്കൻഡ്. ഞങ്ങൾ നിരന്തരം ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നോർക്ക എന്ന രീതിയിലും എല്ലാതെയും നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക കേരള സഭാംഗമാരൊക്കെ ചെയ്യുന്നത് MPമാർ
അതെ, രോഗകേരള സഭ എന്ന രീതിയിലൊക്കെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ചെയ്യാൻ സാധിക്കുക എം പി ആണ്. നിർഭാഗ്യശാൽ ഞാൻ വരുന്ന സ്ഥലത്തുള്ള എം പി ചൂട് കൂടിയാലും കൊറോണ ചത്തുപോകുന്ന പറഞ്ഞ എം പി ആണ്. അപ്പൊ എം പിമാരൊക്കെ കൂടി നിന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചർച്ചകൾ താങ്കൾ ചെയ്യുന്ന ഈ ഇതുണ്ടല്ലോ, അതും വലിയ കാര്യം തന്നെ. കാരണം ഇതൊക്കെ എത്തേണ്ടടുത്ത് എത്തുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ മൻസൂർ സാഹിബ് പറഞ്ഞൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. കാരണം ഇവിടെ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് സൗകര്യം കുറവെന്ന് പറഞ്ഞ ആരോ ആത്മഹത്യയുടെ കാര്യം പറഞ്ഞത്. ഇവിടെ ഇവിടെ ഒമാനെ സംബന്ധിച്ചാണ് ഇവിടെ നടന്ന മരണങ്ങളിൽ 90% ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ട് സമ്മർദ്ദം മൂലം ഉണ്ടായിട്ടുള്ള മരണമാണ്. അത് തിരിച്ചറിയാനാണെങ്കിൽ കേന്ദ്ര ആണെങ്കിൽ എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും വളരെ നന്ദി. ഇന്ന് വീഴുന്നു ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. എനിക്ക് സമയം കഴിഞ്ഞു. ഇന്ന് ഓഡിയോ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നതിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷമിക്കണം. എന്തായാലും ഇത്തരം ചർച്ചകൾ എൻ ടി വി തുടരും. ഗൾഫിലെ മുഴുവൻ പ്രവാസി മലയാളി സംഘടനാ പ്രവർത്തകരെയും ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഗൾഫ് എങ്ങനെയാണ്, മലയാളികൾ എങ്ങനെയാണ് എന്ന് കാണിക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ ഇന്ന് ചെയ്തത്. എന്തായാലും ഇന്ന് ഹൃദയപക്ഷത്ത് നിന്നുകൊണ്ട് മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന ഗവൺമെൻറ്റുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അവർ തീർച്ചയായിട്ടും പാർലമെൻ്ററി രംഗത്ത് യാതൊരു സേയുമില്ലാത്ത പ്രവാസികളെ അവഗണിക്കുന്ന, പതിറ്റാണ്ടുകളെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇടപാട് അവസാനിപ്പിക്കണം. 35 ലക്ഷം പ്രവാസി മലയാളികളും അവരുടെ കുടുംബങ്ങളും ഒന്നിച്ചാൽ കേരളത്തിൽ, ബാക്കി ഞാൻ പറയുന്നില്ല, അത് അവരുടെ കൃത്യമായുള്ള ആക്ഷൻ വിട്ടുകൊടുക്കുകയാണ്. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. നാളെ മറ്റൊരു വിഷയമായി കാണാം. ജനങ്ങൾക്കൊപ്പം, വാർത്തയ്ക്കൊപ്പം, നന്മയോടൊപ്പം. NTV UAE to the world.